الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد عباد الله أوصيكم ونفسي أولا بتقوى الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار الله بن سطح الشاسق لا يدي مغلق تقوى يولا براي جيبك غيم അതുവഴി ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പൊരുത്തപ്പെടുന്ന ജീവിതം സമ്പാദിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് തൗഹീദ് പ്രഖ്യാപനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തൊരു ദിവസമാണ് യൗമുൽ ഹജ്ജ്, ഹജ്ജിന്റെ ദിവസം. ഹജ്ജിന്റെ മഖ്സദ് എന്താണ്? കുറെ അഹ്മാലുകൾ ചെയ്യിപ്പിച്ചിട്ട് അടിമകളുടെ പാപം പൊറുപ്പിച്ചയക്കാനുള്ള ലക്ഷ്യമല്ല ഹജ്ജിൻ്റേത്, അതതിൻ്റെ അനുബന്ധ കാര്യമാണ്. നിശ്ചിത അമലുകൾ മുഹമ്മദി ശരീഅത്തനുസരിച്ച് നിർവഹിക്കുകയും അതിലൂടെ ഒരുപാട് ആനുകൂല്യങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും നേടിയെടുക്കുകയും ചെയ്യുക എന്നത് ഹജ്ജിൻ്റെ ലക്ഷ്യത്തിൻ്റെ അനുബന്ധമാണ്. ഹജ്ജിൻ്റെ ലക്ഷ്യം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ ഒൻപതാം വർഷം ഹജ്ജിന് പുറപ്പെടാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ ആ പോക്ക് ക്യാൻസലാക്കി. എന്താ കാര്യം? മുശ്രിക്കീങ്ങളും ഹജ്ജിന് വരുന്നുണ്ട് എന്ന് വെച്ചാൽ ജാറക്കാരും ഹജ്ജിന് വരുന്നുണ്ട് എന്ന വിവരം റസൂലുള്ളാഹി തങ്ങൾക്കറിയാം. എല്ലാ വർഷവും അഷ്റഫുൽ ഖൽക്ക് നബിയും റസൂലുമായി തുടരുമ്പോഴും ഹജ്ജിന് സാദാ സീതാ പാരമ്പര്യക്കാര് പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം, അന്നത്തെ മുശ്രിക്കീങ്ങൾ ഇവിടുത്തെ ഹിന്ദുക്കളെപ്പോലെയോ ക്രിസ്ത്യാനികളെപ്പോലെയോ അല്ല, പാരമ്പര്യ മുസ്ലിമീങ്ങളെപ്പോലെയാണ് എന്നതുകൊണ്ട് നമുക്ക് ഗ്രഹിച്ചെടുക്കാൻ പറ്റും. ഹിജ്റ 9 റസൂലുള്ളാഹി ഹജ്ജിന് പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുശ്രിക്കീങ്ങളും ഒരുപാട് ഒന്നിച്ചു പോകാൻ വേണ്ടി തയ്യാറായി. അഷ്റഫുൽ ഖൽക്ക് ഹജ്ജ് ക്യാൻസൽ ചെയ്തു ഹിജ്റ 9. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ അമീറാക്കിക്കൊണ്ട് ഹജ്ജ് സംഘത്തെ തയ്യാറാക്കി അയച്ചു റസൂലുള്ളാഹി തങ്ങൾ. എന്നുവെച്ചാൽ പാരമ്പര്യക്കാരോടൊപ്പം ഹജ്ജ് നിർവഹിക്കാൻ അഷ്റഫുൽ ഖൽക്കിന് താല്പര്യമില്ല.
പരമ്പര്യക്കാർ മീൻസ് ജാറത്തിന്റെ ആൾക്കാർ. മക്കയിലെ മുശ്രിക്കീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? അവർ അള്ളാഹുവിന്റെ ആൾക്കാരാണ്, അള്ളാഹുവിന്റെ റബ്ബാണെന്ന് അംഗീകരിക്കുന്നവരാണ്. കഅബാലയം അള്ളാഹിന്റെ വീടാണെന്ന് അംഗീകരിക്കുന്നവരാണ്. അവര് കൃത്യമായി നിസ്കരിക്കുന്നവരും നോമ്പ് നോക്കുന്നവരും കൃത്യമായി ഹജ്ജ് ചെയ്യുന്നവരുമാണ്. ഹജ്ജിനു വേണ്ടി വാരിക്കോരി പണം ചെലവാക്കുന്നവരുമാണ് ഖുറൈശികൾ. അത് അവരുടെ ഹജ്ജല്ല, ഇബ്രാഹിമി ശരീഅത്തും മില്ലത്തും അനുസരിച്ചുള്ള ഹജ്ജ് തന്നെ, ഇസ്ലാമിന്റെ ഹജ്ജ് തന്നെ. പക്ഷെ പുരോഹിതന്മാരുടെ കടത്തിൽ കൂട്ടുകൾ ഒരുപാടുണ്ടാകും എന്ന് മാത്രം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക ലാ ശരീക ലക. ഇത് ഇബ്രാഹിം പഠിപ്പിച്ച, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പഠിപ്പിച്ച തൽബിയത്താണ്. അത് അബൂജഹലും ഉത്തബത്തും ഷൈബത്തും ഒരു അക്ഷരം തെറ്റാതെ പൊഴിയും. ഒന്നിച്ചും മൗലാനമാര് പഠിപ്പിച്ചു കൊടുത്ത വേറൊരു ഭാഗം കൂടിയുണ്ട്, ഇല്ലാ ശരീകൻ ഹുവ ലക് തംലിക്കു ഹുവ മാ മലക്. അത് ഖുറൈശി മൗലാനമാരുടെ വകയാണ്, അത് ഖുറൈശി ഷെയ്ഖുനമാരുടെ വകയാണ്. ഇന്ന് ഷീഇ തരീഖത്തനുസരിച്ച് കുറെ അള്ളാന്റെ വക, കുറെ അള്ളാന്റെ റസൂലിന്റെ വക, പിന്നെ കുറെ ഉസ്താദുമാരുടെ വക. അതേപോലെ തന്നെയാണ് ഇതും. അതിന്റെ പാരമ്പര്യമാണ് ഇന്ന് നിലനിൽക്കുന്ന ഷിയാക്കൾ. അത് അംഗീകരിച്ചു കൊടുക്കാൻ, അത് പറഞ്ഞു കൊടുക്കാൻ, അത് പറയാൻ, സമ്മതിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ആവേണ്ട ആവശ്യമില്ല. നിഫാക്ക് മനസ്സിലുള്ളത് കൊണ്ടാണ് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്തത്. തൗഹീദുമായി ബന്ധപ്പെട്ടവർക്ക് പോലും അല്ലറ ചില്ലറ നിഫാക്കുള്ളിലുണ്ട് എന്നൊരു തെളിവാണ് ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തത്. അള്ളാന്റെ റസൂല് പോയില്ല അക്കൊല്ലം ഹജ്ജിന്. കുഞ്ഞിരാമന്മാരൊന്നിച്ചും വർഗീസുമാരൊന്നിച്ചും ഹജ്ജ് ചെയ്യാൻ പഠിച്ചിട്ടല്ല, മറിച്ച് പാരമ്പര്യ മുസ്ലിമീങ്ങളോടൊപ്പം പോകാൻ മടിച്ചിട്ട് തന്നെ, ജാറത്തിന്റെ ആൾക്കാരോടൊപ്പം, ലാ ഇലാഹ ഇല്ലല്ലാഹോടൊപ്പം, ഇബ്രാഹിമിനെ ഇടയാളായിട്ട് കാണുന്നവർ, അള്ളാഹുവിനോടൊപ്പം ഇസ്മായിൽ നബിയെ ഇടയാളായിട്ട് കാണുന്നവർ, അള്ളാഹുവിനോടൊപ്പം ലാത്താ തങ്ങളെയും ഉസ്സാ തങ്ങളെയും ഇടയാളായിട്ട് കാണുന്നവർ, അതുകൊണ്ട് തന്നെ അഷ്റഫുൽഖൽക്കിന് താല്പര്യമില്ല അവരെ കൂട്ടത്തിൽ ഹജ്ജ് ചെയ്യാൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ അമീറായിക്കൊണ്ട് ഹജ്ജിനയച്ചു. കാര്യങ്ങൾ ശ്രദ്ധിച്ചു. കാരണം അബൂബക്കർ സിദ്ദീഖ് അല്ലാഹു അൻഹു നബിയോ റസൂലോ അല്ല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതിന്റെ അപ്പുറത്ത് നടക്കുകയും ചെയ്യില്ല. പരമ്പരാഗതമായി 3-4000 കൊല്ലത്തോളമായി പരമ്പരാഗതമായി നടന്നു വരുന്ന ഹജ്ജ് ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ റസൂലുള്ളാഹി തങ്ങൾക്ക് പറ്റൂല, അള്ളാഹിന്റെ കൽപ്പനയില്ലാതെ. റസൂലുള്ളാഹിന്റെ താല്പര്യമനുസരിച്ച് എല്ലാം ഘട്ടം ഘട്ടമായിട്ടാണ്. അറിയാലോ കള്ളുകുടിയന്മാരെ നിയന്ത്രിച്ചു കൊണ്ടുവന്ന് എങ്ങനെയായിരുന്നു അറിയാലോ എല്ലാവർക്കും. ഒറ്റടിക്ക് കള്ളുകുടി അങ്ങ് നിരോധിക്കുകയായിരുന്നു ചെയ്തത്. ആദ്യം പറഞ്ഞു, ലാ തഖ്റബു സ്വലാത്ത വഅന്തും സുക്കാറ, കള്ളും കുടിച്ചിട്ട് നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞു. അലി അല്ലാഹു തആല അന്നു മദ്യപിച്ച് നിസ്കരിക്കാൻ തുടങ്ങി. കുല്ലാവിൽ കാഫിനെ ഓതിയിട്ട് തീരുന്നില്ല. കുല്ലാവിൽ കാഫിനെ ഓതിയിട്ട് അന്തും ആബിദ് മാബിദ് മാതാബിദ് അന്തും ആബിദ് മാതാബിദ് അന്തും ആബിദ് മാതാബിദ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ ഭാഗത്ത് പറഞ്ഞു നിസ്കരിക്കാൻ വരുമ്പോൾ ഇനി മേലിൽ കള്ളു കുടിക്കാൻ പാടില്ല. ഓക്കെ, സഹാബാക്കൾ മുഴുവനും കള്ളുകൂടി നിർത്തി നിസ്കരിക്കാൻ വരുമ്പോൾ, അല്ലാത്ത സമയത്ത് കുടിക്കലായി. അങ്ങനെ തന്നെ അല്ലേ, എല്ലാം അറിയാലോ, കാര്യങ്ങളൊക്കെ അറിയാലോ, പറഞ്ഞ സമയം കളയണ്ടല്ലോ. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട്, അതേപോലെ തന്നെയാണ് മുശ്രിക്കീങ്ങളുമായിട്ടുള്ള അഴമാലിലുള്ള സമ്പർക്കം ഘട്ടം ഘട്ടമായി അഷ്റഫുൽ ഖൽക്കിനെ കൊണ്ട് അള്ളാഹു തിരുത്തിച്ചത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഹജ്ജിന് പോകുന്ന സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ചില വിളംബരങ്ങൾ നടത്താൻ. ആ സന്ദർഭത്തിൽ അഥവാ തബൂക്ക് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് സൂറത്തു തൗബയിലെ ഏതാനും ആയത്തുകൾ മുശ്രിക്കീങ്ങൾക്കെതിരായിട്ടുള്ള, ജാറക്കാർക്കെതിരായിട്ടുള്ള ഏതാനും ആയത്തുകൾ അള്ളാഹു ഇറക്കുന്നത്. ഉടൻ തന്നെ അലി അള്ളാഹു തആല അന്നുവിനെയും പറഞ്ഞയച്ചു. പിറകെ തന്നെ ദുൽഹജ്ജ് 10-ന്റെ അന്ന് മക്കായിൽ വെച്ച് പ്രഖ്യാപിക്കാനായിരുന്നു ഓർഡർ. അതെ, അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വളരെ കൃത്യമാണ് ആ വാക്ക്, വഅദാനും മിനല്ലാഹി വറസൂലി, ഇത് അള്ളാഹുവിൽ നിന്നും അല്ലാന്റെ റസൂലിൽ നിന്നുമുള്ള വിളിയാളമാണ്. സൂറത്തു തൗബ, അദാനും മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ള ഓർഡറാണിത്. വറസൂലിഹി, അല്ലാന്റെ റസൂലിൽ നിന്നുള്ള ഓർഡറാണിത്. ഇലൻ നാസി യൗമൽ ഹജ്ജിൽ അക്ബർ, മാലോകരോട് അള്ളാഹുവിന്റെ ഓർഡറാണ്, മാലോകരോട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഓർഡറാണ്. ഈ വർഷം മുതൽ മുശ്രിക്കീങ്ങളുമായിട്ടൊരു ബന്ധവും അല്ലാഹു തആലക്കും അല്ലാന്റെ റസൂലിനും ഇല്ല. ഈ വർഷം മുതൽ എന്നതിന്റെ അർത്ഥം എന്താണെന്ന് കൂട്ടരെ, അവിടുത്തെ മറ്റു മതക്കാരുമായിട്ടൊരു ബന്ധം. അപ്പൊ ഇതുവരെയും മറ്റു മതക്കാരുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു അഷ്റഫുൽ ഖൽക്ക് എന്നാണോ അർത്ഥം വെക്കേണ്ടത്? പാരമ്പര്യ മുസ്ലിമീങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ റുബൂബിയത്ത് അംഗീകരിക്കുന്നവർ,
മുഹമ്മദുർ റസൂലുള്ളാഹിയിലെ മുഹമ്മദിയെ അംഗീകരിക്കുന്നവർ ആയിരുന്നില്ലേ ഖുറൈശികൾ? ലാ ഇലാഹ ഇല്ലല്ലാഹിയിലെ ഉലൂഹിയത്തും മുഹമ്മദുർ റസൂലുള്ളാഹിയിലെ റിസാലത്തും മാത്രമല്ല അവർ തള്ളിയിട്ടുള്ളൂ. ലാ ഇലാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലാണെന്നുള്ള കാര്യം വളരെ കൃത്യമായി അറിയുന്നവരല്ലേ ഖുറൈശികൾ? ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദുആ അനുസരിച്ച് മക്ക മുക്കറമയിൽ ഒരു റസൂൽ വരാനുണ്ട് എന്ന് വിശ്വസിച്ചതായിരുന്നില്ലേ ഖുറൈശികൾ? ഉമയ്യത്തും ശൈബത്തും ഒക്കെ റിസാലത്തിന്റെ കൊപ്പായം തുന്നി കാത്തിരിക്കുകയായിരുന്നില്ലേ? ഖുറൈശി തറവാട്ടിലെ പ്രമുഖനായ ആരെങ്കിലും ആയിരിക്കും അല്ല റസൂലാക്കുക എന്ന് വിശ്വസിച്ച് ഉത്തുബത്തും ശൈബത്തും അതേപോലെ തന്നെ ഉമയ്യത്തൊക്കെ ഞാനായിരിക്കും മിക്കവാരും ആ റസൂൽ എന്ന് വിശ്വസിച്ച് കോട്ടം തുന്നി കാത്തിരിക്കുകയായിരുന്നില്ലേ? അപ്പോഴാണ് മുഹമ്മദുർ റസൂലുള്ള റസൂലാണെന്നുള്ള പ്രഖ്യാപനം വരുന്നത്. അഹങ്കാരം കൊണ്ട് ഇവരെന്താ പറഞ്ഞത്? ഈ യത്തീമായ മുഹമ്മദിനെ വേണോ നമ്മൾ റസൂലാക്കാൻ? സാമ്പത്തിക ശേഷിയില്ലാത്ത മുഹമ്മദിനെ വേണോ നമ്മൾ റസൂലാക്കാൻ? അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിന് ആരെയും റസൂലാക്കിയില്ല, അതുകൊണ്ട് മുഹമ്മദിനെ അംഗീകരിക്കുന്ന പരിപാടിയില്ല. അതോ അതിനെപ്പറ്റി ഒരു ചുക്കും തിരിയാത്തവരാണ് അവർ എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ലാഹു ഖുർആൻ ഇറക്കി, ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ മുൻഫഖീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. മുശ്രിക്കീങ്ങളും കാഫിരീങ്ങളും ആയിരുന്നു. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബ്, കിതാബിന്റെ അഹ്ലുകാരായ ജൂതനസാറാക്കളും, വൽ മുശ്രിക്കീന പാരമ്പര്യക്കാരും, ഇവരെല്ലാം കൂടി കോട്ടും തുന്നി കാത്തിരിക്കുകയായിരുന്നു. അവരും ഇവരാരും ഭിന്നിപ്പുള്ളവരായിരുന്നില്ല, ഇവരാരും തർക്കിക്കുന്നവരായിരുന്നില്ല. ഒരു പ്രവാചകന്റെ നിയോഗം വരാൻ പോകുന്നുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. കൃത്യമായ ദൃഷ്ടാന്തം അവരുടെ മുമ്പിൽ ചെന്നെത്തിപ്പെടുന്നത് വരെ. എന്താണ് ആ ദൃഷ്ടാന്തം? റസൂലും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള റസൂൽ അവർക്ക് വരുന്നത് വരെയും അവർ പൂർണ്ണമായ ഉറപ്പിലായിരുന്നു. മിക്കവാറും ഖുറൈശി തറവാട്ടിലെ പ്രമുഖർ, നമ്മൾക്ക് ഈ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ കാത്തിക്കുന്ന, സംഘടനാ പ്രസിഡന്റും സംഘടനാ സെക്രട്ടറിയും ഒക്കെ ആകാൻ വേണ്ടി കുപ്പായം തുന്നി കാത്തിക്കുന്ന മാതിരി ഉത്തുബത്തും ഷൈബത്തും ഒക്കെ റസൂലാകാൻ വേണ്ടി കുപ്പായം തുന്നി കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ അള്ളാഹു മുഹമ്മദ് മുസ്തഫാനെ റസൂലാക്കി പ്രഖ്യാപനം നടത്തിയപ്പോൾ അതോടുകൂടി അവര് അതിനോട് യോജിക്കാൻ തയ്യാറായില്ല. റസൂലും മിനല്ലാഹ് യത്ലു സുഹഫം മുതഹ്ഹറ, പവിത്രമായ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹു നിയോഗിച്ച പ്രവാചകൻ മുഹമ്മദ് രംഗത്തു വന്നപ്പോൾ അപ്പോഴാണ് അവര് റിസാലത്തിന് തള്ളുന്നവരായി മാറിയത്. ഹത്താ തഅതിയഹുമുൽ ബയ്യിന, റസൂലും മിനല്ലാഹി യത്ലു സുഹഫം മുതഹ്ഹറ ഫീഹാ കുതുബും ഖയ്യിമ وما تفرق الذين اوتوا الكتاب الا من بعد ما جاءتهم البينه وما تفرق الذين اوتوا الكتاب ഗ്രന്ഥം നൽകപ്പെട്ടവരും പ്രവാചകന്റെ കാര്യത്തിൽ ഭിന്നിപ്പുണ്ടായിരുന്നില്ല. وما تفرق الذين اوتوا الكتاب അവർക്കും ഭിന്നിപ്പുണ്ടായിരുന്നില്ല. ഇബ്രാഹിമി കുടുംബത്തിൽ ഒരു റസൂൽ വരുന്നുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും ഭിന്നിപ്പില്ല. ഇഞ്ചിലിന്റെ ആൾക്കാരായ ക്രിസ്ത്യാനികൾക്കും അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അതേപോലെ തന്നെ തൗറാത്തിന്റെ ആൾക്കാരായ ജൂതന്മാർക്കും അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അതിനേക്കാൾ വലിയ തമാശ മദീനയിലെ ഔസ് ഔദ്രജ് ഗോത്രക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഒരു റസൂൽ ഏതാനും വരാനുണ്ട് ഞങ്ങളുടെ ഉപ്പാപ്പാന്റെ കുടുംബത്തിൽ നിന്ന് വിശ്വസിക്കുന്നവരാണ് ഇവരെല്ലാം. നിങ്ങൾക്കൊരു ചരിത്രം കേൾക്കണോ? ചരിത്രം പറഞ്ഞ സമയം പോകും. ജൂത ഗോത്രക്കാരായ ബനു കൈനുക്കാവ്, ബനു നദീർ, ബനു ഹുസൈമ ഗോത്രക്കാരും ഇപ്പുറത്ത് മുശ്രിക്ക് ഗോത്രക്കാരായ ഔസ് ഖസ്റജ് ഗോത്രക്കാരും തമ്മിൽ എല്ലാ സമയത്തും യുദ്ധങ്ങൾ നടക്കാറുണ്ട്. ചിലപ്പോൾ ആദർശ യുദ്ധമായിരിക്കും, ചിലപ്പോൾ രാഷ്ട്രീയ യുദ്ധമായിരിക്കും, എന്നും യുദ്ധമായിരിക്കും. എപ്പോഴും യുദ്ധമായിരിക്കും. ഖുറൈശി തറവാട്ടിലെ ഗോത്രക്കാർ തമ്മിലുള്ള യുദ്ധം പോലെ. അങ്ങനെ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ ജൂതന്മാര് പരാജയപ്പെടും, ചിലപ്പോൾ ഔസ് ഖസ്റജ് മുശ്രിക്കി ഗോത്രങ്ങൾ വിജയിക്കും. ഈ സമയത്ത് ജൂതന്മാര് ശപഥം ചെയ്തുകൊണ്ട് അവരോട് പറയുമായിരുന്നു, ഞങ്ങൾക്കൊരു പ്രവാചകൻ വരാനുണ്ട്, ആ പ്രവാചകൻ വന്നാൽ ഞങ്ങൾ ആ പ്രവാചകനെ സപ്പോർട്ട് ചെയ്യും, ആ പ്രവാചകനെയും കൂട്ടി നിങ്ങളെ കഥ കഴിക്കും എന്ന് ജൂതന്മാര് പറയുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ജനിച്ചിട്ടു പോലുമില്ല ആ സന്ദർഭത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ജൂതന്മാര് ചിന്തിച്ചു, വലിയ ബുദ്ധിജീവികളാണ് ജൂതന്മാർ. ആ പണ്ട് മഞ്ഞ സെലവ് അറിഞ്ഞിട്ട് പുറപ്പെട്ടത്, മഞ്ഞും സെൽവിയും തിന്നിട്ട് പുറപ്പെട്ടതാണല്ലോ. ബുദ്ധിക്കൊരു കുറവും ജൂതന്മാർക്ക് അന്നും ഇല്ല, ഇന്നും ഇല്ല. ഇന്നും ബുദ്ധിക്കൊരു കുഴപ്പമില്ല. ആ പണ്ട് ഉപ്പാപ്പന്മാരും മഞ്ഞും സെൽവിയും തിന്ന ബുദ്ധി ഇപ്പോഴും കാണിക്കും, ആ പാരമ്പര്യം.
ജൂതന്മാരെ ചിന്തിച്ചു, എങ്കിൽ ആ പ്രവാചകനെ നമ്മളായിരിക്കണം ആദ്യം അംഗീകരിക്കേണ്ടത്. ഔസഗോത്രത്തെ ആ പ്രവാചകൻ വന്നാൽ ഈ രീതിക്ക് ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞതിനെ ഔസഗോത്രക്കാര് അവരെ ഗോത്രത്തിൽ ചർച്ച ചെയ്തു. അഷ്റഫുൽ ഖൽക്ക് മക്കയിൽ പ്രവാചകനായിട്ട് വന്നിട്ടുണ്ട് എന്ന വിവരം പിന്നീട് അറിഞ്ഞു. ഔസഗോത്ര ഗോത്രക്കാർ എന്ത് ചെയ്തെന്നറിയുമോ, ജൂതന്മാര് ചെല്ലുന്നതിന് മുമ്പായിട്ട് മക്കയിലേക്ക് നമുക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് 12 സംഘത്തെ അയച്ചു, 12 അംഗ സംഘത്തെ, ആ മുഹമ്മദിനെ നമുക്ക് സ്വന്തമാക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയല്ലേ ഔസഗോത്രജ ഗോത്രക്കാരിലെ 12 പേര് ആ കൊല്ലം ഇസ്ലാമിലേക്ക് വന്നത്? പിറ്റത്തെ കൊല്ലല്ലേ 70 പേര് ഇസ്ലാമിലേക്ക് വന്നത്? ആ ഔസഗോത്രജ ഗോത്രക്കാരും ഉണ്ട് അവിടെ. റസൂലുള്ളാഹി തങ്ങളുടെ റിസാലത്തിനെ സംബന്ധിച്ച് അന്ന് ആർക്കും അഭിപ്രായവ്യത്യാസം ഉണ്ടായിരുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. മക്കയിലെയും മദീനയുടെയും പരിസര പ്രദേശത്തെയും മുശ്രിക്കീങ്ങൾ കാഫിരീങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നാട്ടിലെ ഹിന്ദുക്കളെ പോലെയാണെന്നോ അതുപോലെയുള്ള മതക്കാരെ പോലെയാണെന്നോ തെറ്റിദ്ധരിപ്പിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അതെന്തിനാണെന്നറിയുമോ, ഇതൊക്കെ ഇച്ചിരി തിരുവാടുള്ളവർ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവരെ മനസ്സിൽ നിഫാക്കുള്ളത് കൊണ്ടാണ്. മറ്റുള്ളവർ ശീഴിയത്ത് സ്ഥാപിക്കാൻ വേണ്ടി തെറ്റിദ്ധരിപ്പിക്കുക, ഇത് രണ്ടുമല്ല ശരി. വളരെ കൃത്യമായി പാരമ്പര്യ ഇസ്ലാമിനെ പുകഴ്ന്നവരായിരുന്നു ഖുറൈശി സമൂഹം. അതുകൊണ്ട് തന്നെയാണ് അഷ്റഫുൽ ഖൽക്കി പാരമ്പര്യക്കര ഒന്നിച്ച് പോവാൻ, നമുക്ക് ബഹുസ്വരതയുടെ പേരും പറഞ്ഞ് പാരമ്പര്യക്കര ഒന്നിച്ച് തിന്നുന്നതിനും കുഴപ്പമില്ല, കിരിക്കുന്നതിനും കുഴപ്പമില്ല, നോമ്പ് വെക്കുന്നതിനും കുഴപ്പമില്ല, നോമ്പ് തുറക്കുന്നതിനും കുഴപ്പമില്ല, ബിരിയാണി ചന്തയിൽ പോയിട്ട് ഒരു ഉളുപ്പുമില്ലാണ്ട് ബിരിയാണി തിന്നതിന് ഒരു കുഴപ്പമില്ല, അവിടെ ഒന്നും ഇത് ബാധകമല്ല, അതിനൊന്നും ഇതൊന്നും ബാധകമല്ല. എന്താ കാര്യം എന്നറിയോ, മനസ്സിൽ ഏതെങ്കിലും ഒരു തരത്തിലൊരു അവജ്ഞത ശിർക്കിനോട് വരാത്തത് കൊണ്ടാണ്. നാവുകൊണ്ട് എന്ത് എത്രമാത്രം പറഞ്ഞാലും ശരി, ശിർക്കിനോട് മനസ്സിൽ വെറുപ്പ് വരാത്തത് കൊണ്ട് തന്നെയാണ്. അള്ളാഹുനോട് ദുആ ചെയ്യാനും തയ്യാറല്ല. അല്ലാഹുമ്മ കൈബിഹി ഇലയ്യൽ കുഫ്ര വൽ ഫസൂഖ വൽ ഇസ്യാൻ ദുആ ചെയ്യാറില്ല. അല്ലാഹുമ്മ ഹബ്ബിബി ഇലയ്യൽ ഈമാൻ, ഏ അല്ലാഹ് ഈമാൻ എനിക്ക് ഇഷ്ടപ്പെട്ടതാക്കി താ അല്ലാഹ്, വസയ്യിൻഹു ഫീ ഖൽബി, ആ ഈമാനിന്റെ ഖൽബിനെ അഴകാക്കി താ അല്ലാഹ്, വകൈദിഹി ഇലയ്യൽ കുഫ്ര വൽ ഫസൂഖ, കുഫ്ർ ഫസൂഖ് മുതലായ കാര്യങ്ങൾ എനിക്ക് വെറുപ്പുള്ളതാക്കി താ അല്ലാഹ്, വകൈദിഹി ഇലയ്യൽ കുഫ്ര വൽ ഫസൂഖ വൽ ഇസ്യാൻ, പാപകരമായ കാര്യങ്ങളും കുഫർ ശിർക്ക് ബിദ്അത്ത് മുതലായ കാര്യങ്ങൾ എനിക്ക് വെറുപ്പുള്ളതാക്കി താ എന്ന് ദുആ ചെയ്യാനും ഒരു ധൈര്യമില്ല. അഥവാ അല്ല വെറുപ്പ് തന്നാൽ ബിരിയാണി ചന്തി കല്യാണ ചന്തി പോയിട്ട് ബിരിയാണി തിന്നാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് ദ്വാരക്കലും ഇല്ല. ഇപ്പൊ അരെ ഇച്ചിരി സെലഫിയത്ത് അറിയുന്നവർ പോലും എല്ലാരും അല്ല കേട്ടോ ചിലര്, കാരണം കല്യാണ ചന്തി പോയിട്ട് തിന്നണമല്ലോ, രാത്രി തിന്നണം പകല് തിന്നണം പിന്നെയും തിന്നണം, 5 ദിവസം തക്കാരല്ലേ കല്യാണത്തിന്റെ പേര് പറഞ്ഞു, ഒരു ഒളുപ്പും ഇല്ലാണ്ട് ഹലാലില്ലാത്ത മുതൽ തിന്ന് വരികയല്ലേ ആരാന്റെ പുരക്ക് പോയിട്ട് വലീമ. അത് സുന്നത്തായ ഭക്ഷണമാണ്, ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഭക്ഷണം. ഇസ്ലാമിൽ അത്രയേ ഉള്ളൂ, ഒന്നിന്റെ പേരിലും ഇസ്ലാമിൽ ഭക്ഷണമില്ല, ഭക്ഷണത്തിന്റെ പേരിൽ മാത്രമേ ഭക്ഷണമുള്ളൂ. അവിടെ കല്യാണത്തിന്റെ ഭക്ഷണം, ആണ്ടുതുവരക്കുന്ന ഭക്ഷണം, കണ്ണോക്ക് തുവരക്കുന്ന ഭക്ഷണം, മോൻ ജനിച്ച ഭക്ഷണം, ഞാൻ കല്യാണം കഴിച്ച ഭക്ഷണം, അങ്ങനെ ഒന്നിന്റെ പേരിലും ഇസ്ലാമിൽ ഒരു ഭക്ഷണവും അല്ലാഹു ശറാക്കി തന്നിട്ടില്ല. ഭക്ഷണത്തിന് വേണ്ടി ഭക്ഷണം, ഇത്താമു താ, അപ്പൊ ക്ഷണം എന്ത് മാത്രമേ ഉള്ളൂ, എന്റെ പുരക്ക് നാളെ ഉച്ചക്ക് നീ ഭക്ഷണം കഴിക്കാൻ വരണം, അത്ര മാത്രമേ ഉള്ളൂ. ഒരാട്ടിനിറക്കുക, ഒരാറുമാസം കൂടുമ്പോൾ ഒരാട്ടിനിറക്കുക, കൂട്ടുകാരെ എല്ലാരും വിളിക്കുക, ഒന്ന് നാളെ രാവിലെ പുരക്കേക്ക് വരണം, നാളെ ഉച്ചക്ക് എന്താ കാര്യം, ഭക്ഷണം കഴിക്കാൻ എന്താ പരിപാടി. ഈ എന്താ പരിപാടി എന്നത് ശിയത്തിന്റെ ചോദ്യമാണ്, അത് സലഫികൾക്ക് പരിചയമുള്ള ചോദ്യമാകാൻ പാടില്ല. ശിയാക്കളുടെയും കാഫിരീങ്ങളുടെയും ചോദ്യമാണ് എന്താ പരിപാടി എന്നത്, അത് എന്റെ ഉപ്പാന്റെ ആണ്ടുതുവരക്കല്, അല്ലെങ്കിൽ എന്റെ ഉമ്മാന്റെ കണ്ണോക്ക് വരക്കല്, അല്ലെങ്കിൽ എന്റെ മോനെ പ്രസവിച്ച ദിവസം, അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിച്ച ദിവസം, അല്ലെങ്കിൽ എന്റെ മോളെ കല്യാണത്തിന്റെ ചോറ്, അല്ലെങ്കിൽ എന്റെ മോൻ കെട്ടുന്ന ദിവസം, ഇല്ല അങ്ങനെ ഒരു ഭക്ഷണമില്ല. ഭക്ഷണം മുത്തലക്കായ ഭക്ഷണം, ഇത്താമുത്താം, അത് ഭയങ്കര ഇബാദത്താണ്. ഇടക്കിടക്കെ കൂട്ടുകാരെ വിളിച്ചിട്ട് ചോറ് കൊടുക്കുക എന്നുള്ളത് വല്ലാത്തൊരു ഇബാദത്താണ്. ഇഫ്ഷാഉ സലാം, ഇത്താമുത്താം, വൽ ഖിയാമു, ഖിയാമുൽ ലൈലി വന്നാസു നിയാം, ആഖിറത്തിൽ ദർജ കൂടാൻ 3 കാര്യങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ പരിചയപ്പെടുത്തി തന്നു. അത് ഒന്നാമത്തത് ഇഫ്ഷാഉ സലാം, ആരെ കണ്ടാലും സലാം പറയുക. അസ്സലാമു മൈ യഅരിഫു മല്ലം യഅരിഫ്, അറിയുന്നവരായാലും അറിയാത്തവരായാലും സലാം പറയുക. വൈത്താമു ത്താം, ഭക്ഷണം കഴിപ്പിക്കുക, ഭക്ഷണം കഴിപ്പിക്കുക. ഹജ്ജിനെ സംബന്ധിച്ച് പറഞ്ഞതാണ് റസൂലുള്ളാഹി തങ്ങൾ, അൽ ഹജ്ജു അൽ ഹജ്ജു വസ്സജ്ജ്, അതേപോലെ ഭക്ഷണത്തെ ഹജ്ജിനെ സംബന്ധിച്ച് പറഞ്ഞത് റസൂലുള്ളാഹി തങ്ങൾ, ഭക്ഷണം കഴിപ്പിക്കാനുള്ള ദിവസമാണ് ഹജ്ജ് എന്ന്. ഭക്ഷണം കഴിപ്പിക്കുക ഹാജിമാർക്ക്, അത് ഖുറൈശികളുടെ സ്വഭാവവും കൂടിയാണ് ഹാജിമാരെ തീറ്റിക്കുക എന്നുള്ളത്. കാരണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഭക്ഷണമല്ല ഈ പറഞ്ഞത്, ഇത്താമു ത്താം, ഭക്ഷണം കഴിപ്പിക്കുക. നമ്മൾ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഭക്ഷണം സർവീസാക്കി എല്ലാരെ വീട്ടിലും
എല്ലാവർക്കും അത് എന്റെ കല്യാണം എന്റെ മോന്റെ കല്യാണം ഉണ്ടെന്നൊക്കെ വരണം. റിസപ്ഷൻ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ. എന്തിന്റെ പേര്? കല്യാണത്തിന്റെ പേര്. നടക്കൂല. എന്റെ പുരക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ വരണം. അപ്പം വിവരമുള്ളവൻ സമ്മതിക്കും, വിവരമില്ലാത്തവൻ ചോദിക്കും എന്ത് ഭക്ഷണം എന്ന്. അത് വെറും ഒരു ഭക്ഷണം. അപ്പം വിവരമില്ലാത്തവൻ പറയും, ഞാനെന്താ ഗുജറാത്തിൽ നിന്ന് കുവാളി പറക്കിട്ട് വന്നത്, എന്റെ പുരക്കും ഇല്ല ഭക്ഷണം എന്ന് പറയും വിവരമില്ലാത്തവൻ. വിവരമുള്ളോ എനിക്കറിയാം, ഇവന് സുന്നത്തായി ഇബാദത്താണ് ചെയ്യുന്നത്, നമ്മൾ പങ്കെടുത്തു കൊടുക്കണമെന്ന് വിവരമുള്ളോ എനിക്കറിയാം. വേണ്ട ഭക്ഷണം സ്വീകരിക്കണം, പോയിട്ട് ഭക്ഷണം കഴിക്കണം എന്ന് വിവരമുള്ളോ എനിക്കറിയാം. അതിന് വിവരമുള്ളവൻ വേണ്ടേ കൂട്ടത്തില്? അല്ലാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നയം നമുക്ക് പറഞ്ഞു തരികയാണ്. അങ്ങനെ ഹിജ്റ 9 അബൂബക്കർ സിദ്ദീഖും അലിയും കൂടി 9 ഹജ്ജിന്റെ സമയം 9 ദുൽഹജ്ജ് മാസം 10 പെരുന്നാളിന്റെ പള്ളിയിൽ പ്രഖ്യാപിക്കുകയാണ് മസ്ജിദുൽ ഹറാമിൽ. ആ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി അല്ലാഹു അറിയിച്ചതാണിത്. അദാനുൻ മിനല്ലാഹി വറസൂലി, അള്ളാഹുവിന്റെയും റസൂലിന്റെയും പ്രഖ്യാപനം, വിളംബരമാണ് ഈ കേൾക്കാൻ പോകുന്നത്. എന്താണ് ആ വിളംബരം എന്നറിയുമോ? ഈ വർഷം മുതൽ അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂലും എല്ലാ മേഖലകളിലും, അഅമാലി മേഖലയാണ് ഈ പറഞ്ഞത്, സാങ്കേതിക മേഖലയല്ല, ആരാധനാ മേഖലകളാണ് ഈ പറഞ്ഞത്, ശറഈ മേഖലകളാണ് ഈ പറഞ്ഞത്, കൗനിയായ അഥവാ സാങ്കേതികമായ ബിസിനസ് ഇടപാടുകൾ, കന്നുകാലി കച്ചവടം, ഈത്തപ്പഴ കച്ചവടം എന്നിത്യാദി കാര്യങ്ങളെ പറ്റിയുള്ള ബറാഅത്ത് അല്ല ഈ പറഞ്ഞത്, ആദർശപരമായ ബറാഅത്ത്, ആദർശപരമായ ബറാഅത്ത്. ബറാഅത്തുൽ അല്ലാഹു തആല പറഞ്ഞു, അന്നല്ലാഹ ബറാ അന്നല്ലാഹ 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 ബരീഉ മിനൽ മുശ്രിക്കീന റസൂലു, മുശ്രിക്കീങ്ങളുമായിട്ട് എല്ലാ ബന്ധങ്ങളും അല്ലാഹു വിച്ഛേദിക്കുകയാണ്. അതെ, ജാറക്കാരുമായിട്ട് ഇനി അല്ലാഹുക്ക് ബന്ധമില്ല, അല്ലാഹുവിന്റെ റസൂലിനും ബന്ധമില്ല. എന്നിട്ട് പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം, ഫഇൻ തുബ്തു, ഫഇൻ തുബ്തു, ഇനി നിങ്ങൾ തൗബ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ, അഥവാ ഇനി മുതൽ ജാറത്തിലേക്ക് പോകില്ല എന്ന് തീരുമാനിക്കാൻ തയ്യാറുണ്ടെങ്കിൽ, ഫഹുവ ഖൈറുല്ലക്കും, അത് നിങ്ങൾക്ക് ഖൈറാണ്. നിങ്ങൾ അല്ലാഹുവിനെ മാത്രം എന്ന പ്രഖ്യാപനവുമായിട്ട് മടങ്ങി വരാൻ തയ്യാറുണ്ടെങ്കിൽ, ഇതുവരെ അല്ലാഹയാണ്, അല്ലാഹുവിന്റെ ഒപ്പം തങ്ങന്മാരും ആണ് ഖുറൈശികളുടെ സ്വഭാവം. റസൂലുള്ളാഹി തങ്ങൾ അല്ലാഹു പറഞ്ഞത്, ഇനി മുതൽ അങ്ങോട്ട് അല്ലാഹ് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് വരാൻ തയ്യാറുണ്ടെങ്കിൽ, ഫഹുവ ഖൈറുല്ലക്കും, നിങ്ങൾക്കത് ഖൈറാണ്. ഫഇൻ തവല്ലൈതും, അഥവാ അഥവാ നിങ്ങൾ പിന്തിരിയാനാണ് ഭാവമെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസാചാരങ്ങളുമായി മുന്നോട്ട് പോകാനാണ് പരിപാടിയെങ്കിൽ, ഫഅലമു അറിഞ്ഞുകൊള്ളുക, ഫഅലമു അറിഞ്ഞുകൊള്ളുക, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾക്ക് വരാൻ പോകുന്നത് അതിഭയങ്കരമായ ശിക്ഷയായിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ പ്രഖ്യാപനം പരിശുദ്ധ ഖുർആനിലൂടെ പ്രഖ്യാപിക്കാൻ പറഞ്ഞത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന സമൂഹത്തോടാണ്. അതിനുവേണ്ടിയുള്ളതാണ് ഹജ്ജ്. എല്ലാ വർഷവും അല്ലാഹു കേന്ദ്രത്തിലേക്കൊരു ന്യൂനപക്ഷത്തെ വിളിച്ചു കൊണ്ടുപോകുന്നത് നിസ്കരിപ്പിച്ചിട്ടും നോമ്പ് നോക്കിച്ചിട്ടും ഭക്ഷണം കഴിച്ചിട്ടും പാപങ്ങൾ പുറത്തുകൂടാന്നല്ല, അത് ഒറ്റക്ക അവരെ പേഴ്സണൽ കാര്യമാണത്. ഒരാൾ ഹജ്ജ് ചെയ്ത് നോക്കാക്കിട്ട് ബാക്കിയുള്ളവന്റെ പാപം ഒന്നും പൊറുക്കൂല. എന്റെ നിങ്ങളും പാപം പൊറുക്കൂ, ഹജ്ജിമാർ ഹജ്ജ് ചെയ്ത് നോക്കാക്കിട്ട് അവരെ പാപം പുറത്തു കിട്ടും. ഹജ്ജും മബ്റൂർ, ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, മബ്റൂറായ ഹജ്ജ്, അതിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ അൽ ഉംറത്തു ഇലൽ ഉംറ, ഒരു ഉംറ മറ്റേ ഉംറ വരെ കഫാറത്തുൽ ലിമാ ബൈനഹുന്ന, ആ രണ്ട് ഉംറന്റെ ഇടയിലുള്ള സകല ചെറുപാപങ്ങളും അല്ലാഹു മായ്ച്ചു കളയുന്നതാണ് എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ ഉംറ ആവർത്തിച്ച് ചെയ്യാനുള്ള കൽപ്പനയുണ്ട്, ഹജ്ജ് ഒന്നു മതി എന്ന കൽപ്പനയും ഉണ്ട്. നേരെ മറിച്ച് ഹജ്ജിന് പോകണ്ട എന്നുണ്ടോ? അതൊന്നിനു ശേഷം 5 ഒരിക്കലെങ്കിലും അല്ലാഹുവിന്റെ വീട്ടിലേക്ക് വരാൻ മറക്കണ്ട എന്ന രീതിയിലുള്ള ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് സുന്നത്തായ ഹജ്ജ് ആവാം എന്ന് പല രീതിയിലും റസൂലുള്ളാഹി തങ്ങൾ ഉമ്മത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ, അല്ലാഹു തീരുമാനിക്കുന്ന ദിവസം വരെയും, അഥവാ സൂര്യൻ പടിഞ്ഞാറുന്നുദിക്കുന്നത് വരെ, അല്ലെങ്കിൽ റൂഹ് തൊണ്ടക്കുഴെത്തുന്നത് വരെ, വ്യക്തിപരമായി നോക്കിയാൽ ഹത്താ യുഗറിറ റൂഹ് തൊണ്ടക്കുഴെത്തലോടുകൂടി എല്ലാ കാലവും തീർന്നു, അല്ലെങ്കിൽ ഹത്താ തത്വൽ ശംസു മിൻ മഗ്‌രിബിഹ സൂര്യൻ പടിഞ്ഞാറുന്നുദിക്കലോടുകൂടി എല്ലാം നിസ്കാരും നോമ്പും ഹജ്ജും തൗബിയും ഇസ്തിഗ്ഫാറും എല്ലാം കഴിഞ്ഞു, അതോട് ക്ലോസ്, ടൈം ക്ലോസ് ആയി, ബെല്ലടിച്ചു സ്കൂൾ വിട്ടു. സൂര്യൻ പടിഞ്ഞാറെന്ന് ചോദിച്ചാൽ ബെല്ലടിച്ച് സ്കൂൾ വിട്ടു, ഇനി ഒരു പരിപാടിയും നടക്കൂല. നിങ്ങൾ 5 പകരം 5000 നിസ്കരിച്ചിട്ട് ഒരു ഫലവുമില്ല, കാരണം നിസ്കാരം ഉയർത്തപ്പെട്ടു പോയി.
ഹജ്ജ് ഉയർത്തപ്പെട്ടു പോയി, സക്കാത്ത് ഉയർത്തപ്പെട്ടു പോയി, നോമ്പ് ഉയർത്തപ്പെട്ടു പോയി, അതിന് നിശ്ചയിച്ച ടൈം തീർന്നു, ബെല്ലടിച്ച് പിരിച്ചുവിട്ടു. അതാണ് അതുവരെ ഈ നില തുടരും. അല്ലാഹു സുബ്ഹാനഹു വതആല ഹജ്ജിന് വേണ്ടി ഹാജിമാരെ അങ്ങോട്ട് വിളിച്ചത് സ്വന്തം തൗഹീദ് ക്ലിയറാക്കാനും അവിടെ നിന്ന് പ്രതിജ്ഞയെടുത്ത് നാട്ടിലേക്ക് തിരിച്ചു വന്ന് തൗഹീദി പ്രബോധകനാകാനും ആണ്. യാതൊരു സംശയ കാര്യത്തിൽ വേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിറ്റത്തെ കൊല്ലം ഹജ്ജിന് വേണ്ടി ഒരുങ്ങി. അന്ന് അബൂബക്കർ സിദ്ദീഖ് പ്രഖ്യാപിച്ചത് രണ്ട് കാര്യമാണ്: അടുത്ത കൊല്ലം മുതൽ മുശ്രിക്കീങ്ങൾ ആരും ഹജ്ജിന് വരാൻ പാടില്ല, ജാറത്തിന്റെ ആൾക്കാർ ഇനി ഹജ്ജിന് വരാൻ പാടില്ല. രണ്ടാമത്, നിങ്ങളാരും തുണിയഴിച്ചിട്ട് നഗ്നരായി തവാഫും ചെയ്യാൻ പാടില്ല. അതുവരെയും ഈ പാരമ്പര്യക്കാർ എന്ത് ചെയ്യുമായിരുന്നു? വസ്ത്രം അഴിച്ചു വെച്ചിട്ട് തവാഫ് ചെയ്യുമായിരുന്നു. എന്താ കാര്യം എന്നറിയോ? അത് ചിന്തിക്കേണ്ട വിഷയ. ഖുറൈശികളുടെ ആ വിഷയത്തിൽ അള്ളാഹുമായിട്ടുള്ള ഖുറൈശികളുടെ അലമത്ത് നമ്മൾ ചിന്തിക്കണം. കഅബാലയത്തെ അവർ ആദരിക്കുന്ന രീതി, അവരനുവദ ന്യായം എന്താണെന്നറിയോ? ഹലാലായ പണം ഞങ്ങളെടുത്തില്ല, ഞങ്ങൾ കള്ളു കച്ചവടക്കാരാണ്, ഞങ്ങൾ പലിശ കച്ചവടക്കാരാണ്, ഞങ്ങൾ ചൂതാട്ടക്കാരാണ്, ലോട്ടറി കച്ചവടക്കാരാണ്, ഞങ്ങളുടെ കയ്യിൽ ഹലാലായ പൈസ ഇല്ല, ഞങ്ങൾ ഉടുത്ത തുണി ഹലാലല്ല, ഞങ്ങൾ ഉടുത്ത കുപ്പായം ഹലാലല്ല. അള്ളാഹുവിന്റെ കഅബാലയം ഹറാമായ വസ്ത്രവും ധരിച്ചിട്ട് തവാഫ് ചെയ്യാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ഈ ഉട്ടുകൊടുത്ത എല്ലാം അഴിച്ചിട്ട് അവർ വാത്ത് വെക്കും, എന്നിട്ട് നഗ്നമായി പോയി തവാഫ് ചെയ്യും, വരുമ്പം എല്ലാം ഇട്ടിട്ട് തിരിച്ചു പോകും. ഈ ഒരു സമ്പ്രദായം ഖുറൈശികളിൽ ഉണ്ടായിരുന്നു. ആ സമ്പ്രദായം മാത്രം പറഞ്ഞ് നിങ്ങൾക്ക് അവജ്ഞ തോന്നും. ആ സമ്പ്രദായം സ്വീകരിച്ചതിന്റെ പിറകിലുള്ള കഥ കേൾക്കുമ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലാകുന്നത്, വർത്തമാനകാല പാരമ്പര്യക്കാരും അവരും തമ്മിൽ എന്തൊരു വ്യത്യാസം എന്ന്. കാരണം അവര് ഹറാമായ പലിശന്റെ പൈസന്റെ കുപ്പായിട്ടത് കൊണ്ടാണ് തവാഫ് ചെയ്യാണ്ട് തുണി വെച്ചത്. ഇന്ന് ബാങ്കിൽ പൊന്ന് കൊണ്ടുപോയി പണയം വെച്ചിട്ടും ലോൺ എടുത്തിട്ടും ഹജ്ജിന് തന്നെ പോകുന്നു. ആരാ അപകടകാരികൾ കൂട്ടരെ? അബൂജഹലാണോ അതോ ഇന്നത്തെ മൗലാനമാരും ശൈഖുനമാരും ആണോ? എന്താ സമ്മതിച്ചെടുക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? ബഹുസ്വരത എന്ന ഹിറാമുട്ടി ഒരു ക്യാൻസർ സമൂഹത്തെ പിടികൂടിയിരിക്കുകയാണ്. ആരാ ആദർശ വിഷയത്തിൽ എന്താ ബഹുസ്വരത? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ സാങ്കേതിക വിഷയത്തിൽ ബഹുസ്വരതയെ പൂർണ്ണമായി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടല്ലോ. എന്താ അക്കാര്യത്തിൽ ആർക്കാ സംശയം? സാങ്കേതിക വിഷയത്തിൽ കൊടുക്കൽ വാങ്ങലുകളിൽ, ബന്ധങ്ങളിൽ, അയൽവക്ക ബന്ധങ്ങളിൽ, കൂട്ടുബന്ധങ്ങളിൽ, ഇവിടെയൊക്കെ മനുഷ്യനെ അംഗീകരിക്കണം എന്നാണ് റസൂൽ പഠിപ്പിച്ചിട്ടില്ലേ? അന്നും പഠിപ്പിച്ചിട്ടില്ലേ? ആദർശ രംഗത്ത് ബഹുസ്വരത അത് അംഗീകരിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ല. ആദർശം ഓരോരുത്തർക്കും ഓരോരുത്തർക്കുള്ളതാണ്. ഹിന്ദു ആദർശം ഹിന്ദുക്കൾ നിലനിർത്തിക്കൊണ്ടു പോകണം. ഇനിയൊരു കാലം വന്നുകൂടാന്നില്ല, അമ്പലത്തിലെ പൂജാരിയും പള്ളിയിലെ കാവ്യാരും ഒരാളാകുന്ന കാലം വന്നുകൂടാന്നില്ല. പകുതി ശമ്പളം അമ്പലത്തുനിന്നും പകുതി ശമ്പളം പള്ളിയിൽ നിന്നും, അങ്ങനത്തെ കാലവും വന്നുകൂടാന്നില്ല. എന്നിട്ട് ചോറ് നിന്നിട്ട് പിരിയുന്ന കാലവും വന്നുകൂടാന്നില്ല. ബഹുമാനപ്പെട്ട ജനറൽ കാവി അമ്പലത്തിലെയും കൂടി കാവ്യാകുന്ന കാലം വന്നുകൂടാ. വർത്തമാനകാല സംഭവങ്ങൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഉമ്മത്ത് കരുതിയിരിക്കുക, അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞു, ഒരു കാലം വരും ദീനനുസരിച്ച് ജീവിക്കുക എന്നത് തീക്കട്ട നിങ്ങളെ കയ്യിൽ പിടിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിനേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറ്റേത്തെ കൊല്ലം ദുൽഹജ്ജ് പത്താം ഹിജ്റ വർഷം പത്താം കൊല്ലം ഹജ്ജിന് വേണ്ടി ഈലാൻ ചെയ്തു. മസ്ജിദുൻ നബവിയിൽ ഈലാൻ ചെയ്തു, ഞാൻ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്, എന്നൊന്നിച്ച് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വരിക, എല്ലാവരും ഒരുങ്ങിക്കൊള്ളുക. അഷറഫുൽ ഖൽക്ക് മസ്ജിദുൻ നബവിയിൽ നിന്ന് ഹജ്ജിന് പുറപ്പെടുമ്പോൾ ഏതാണ്ട് പതിനായിരത്തോളം സഹാബാക്കൾ ഒരുമിച്ചുകൂടി. അഷറഫുൽ ഖൽക്ക് അവിടെ നിന്ന് പുറപ്പെട്ടു. നേരെ പോയത് ദുൽഹുലൈഫയിലേക്കാണ്. അത് മദീനക്കാരുടെ മീക്കാത്ത് ദുൽഹുലൈഫ താഴ്വരയാണ്. അന്നവിടെ പള്ളി മറ്റൊന്നുമില്ല, ഒരു മലഞ്ചെരുവാണ് ദുൽഹുലൈഫ. അവിടെ എത്തുമ്പോഴേക്കും ഏതാണ്ട് 50,000 സഹാബാക്കൾ ഒരുമിച്ചുകൂടി. അവിടെ എത്തി അന്ന് അവിടെ താമസിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാലത്ത് ഏതാണ്ട് ഒരു ദുഹാ സമയത്ത് ഹജ്ജിന് ഇഹ്റാം കെട്ടാൻ റസൂലുള്ളാഹി തങ്ങൾ തീരുമാനിച്ചു. അഷ്റഫുൽ ഖൽക്ക് ഒരു കൂട്ടം സഹാബാക്കളുടെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്തു. എന്താണ് ഹജ്ജിന് ഇഹ്റാം എന്ന് പറഞ്ഞാൽ? ഹജ്ജ് ചെയ്യാനാണ് പോകുന്നത് എന്ന് മനസ്സിൽ കരുതുക, ലബ്ബൈക അല്ലാഹുമ്മ ബിഹജ്ജിൻ ലബ്ബൈക എന്ന് പ്രഖ്യാപിക്കുക. നിസ്കാരത്തിന്റെ നിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ നിൽക്കിരിക്കുന്നു അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടി കബറത്തിൽ തിരിഞ്ഞിട്ട് ഉദുണ്ടാക്കിയിട്ട് ജാബാത്തായിട്ട് ഇങ്ങനെ പിരാന്തം പറയും പോലെ പറയലാണോ നിയത്ത്? മനസ്സിൽ ഞാൻ നിൽക്കിരിക്കാൻ പോകാന്ന് കരുതിയ നിയത്തായി പ്രഖ്യാപനം അല്ലാഹു അക്ബർ. നിസ്കാരത്തിന്റെ തുടക്കം അതാണ്. ഇതേപോലെ ഹജ്ജിന്റെ തുടക്കം, ഞാൻ ഹജ്ജ് ചെയ്യാൻ പോവുകയാണ്, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ബിഹജ്ജിൻ ലബ്ബൈക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പരിസരത്തുള്ളവരെ തൽബിയത്തിൽ നിന്ന് മറ്റുള്ളവരെ കേട്ടു. അവരത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും അഷ്റഫുൽ ഖൽക്കിന്റെ ഒട്ടകം നടന്ന് കുറച്ച് മുമ്പിലെത്തി. അവിടെ നിന്നാണ് റസൂലുള്ളാഹി തങ്ങളുടെ തൽബിയത്ത് മറ്റുള്ളവരെ കേൾക്കുന്നത്. സഹാബാക്കൾ വിചാരിച്ചു അവിടെ നിന്നാണ് ഞാൻ നിയ്യത്ത് വെച്ചത്. അങ്ങനെയാണ് നിയ്യത്ത് വെക്കുന്ന സ്ഥലത്തെ പറ്റി ഇപ്പോഴത്തെ ഉണ്ടായത്.
ദൂരത്ത് കേട്ട റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നു, യാ റസൂലുള്ളാ, യാ നബിയ, യാ റസൂലുള്ളാ, ഓ അല്ലാഹുവിന്റെ റസൂലേ, തൽബിയത്ത് എല്ലാവരും കേൾക്കട്ടെ. അങ്ങനെ ഒട്ടകത്തിന്റെ പുറത്ത് കയറി ഇരുന്ന് തശബ്ബുൽ ഖൽഖ് ഉറക്കെ പറഞ്ഞു, എല്ലാവരും കേട്ടു. അങ്ങനെയാണ് ദുൽഹലീഫയിൽ വെച്ച് തശബ്ബുൽ ഖൽഖ് ഹജ്ജിന് ഇഹ്റാൻ കിട്ടിയെന്ന പ്രഖ്യാപനം വന്നത്. അതിനുള്ള തെളിവ് അതാണ്. സ്ഥലത്തെ പറ്റി അഭിപ്രായം വരാൻ കാരണം ഇതാണ്. ആദ്യം പറയുമ്പോൾ കുറെ ആൾ കേട്ടില്ല, പിന്നെ നടന്ന് ഒട്ടക അപ്പുറത്തിയപ്പോഴാണ് അധികം ആളും കേട്ടത്. ഒട്ടക പുറത്ത് കയറുമ്പോഴേക്കും കുറെ ഒട്ടകം മുന്നോട്ടെത്തി. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് നിയ്യത്ത് ചെയ്ത പ്രത്യേക സ്ഥലമില്ല, ദുൽഹുലൈഫയിൽ എവിടെ വെച്ചും നിയ്യത്ത് ചെയ്യാമെന്നായി. മസല കിട്ടിയില്ലേ? അത് അള്ളാഹ് തെയ്പിച്ച റിസ്വാനെ കൊണ്ട്. ഞാൻ പണ്ടേ പറയാറുണ്ടല്ലോ, അള്ളഹാനെ കൊണ്ട് എന്തല്ലാ ജയിപ്പിക്കുന്നുണ്ടെങ്കിലും അതിനെപ്പറ്റി നിരൂപണം നടത്താൻ എനിക്കറണ്ട, ഉമ്മത്തിന് ദീൻ പഠിപ്പിക്കാൻ വേണ്ടി ചെയ്യിപ്പിക്കുന്നതാണെന്ന് മനസ്സിലാക്കണം. റസൂലുള്ളാഹി തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചാലും മറവി ബാധിച്ചാലും ഒക്കെ അങ്ങനെ തന്നെയാണ് മസല. അഷ്റഫുൽ മറവി ബാധിച്ചില്ലേ? മൂന്നരക്കാത്ത് നിൽക്കുന്ന നിസ്കാരം രണ്ടരക്കാത്ത് നിൽക്കുന്ന സലാം കിട്ടിയില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് പറക്കുന്ന സഹാബക്ക പറഞ്ഞു, യാ റസൂലുള്ളാ, നിസ്കാരം ചുരുക്കപ്പെട്ടതാണോ അതോ മറന്നുപോയതാണോ? ഉടൻ തന്നെ എഴുന്നേറ്റ് നിന്നിട്ട് ബാക്കി ഒന്നും കൂടി നിസ്കരിച്ചു റസൂലുള്ളാഹി തങ്ങൾ. ഇവിടെ റസൂലുള്ള മറവിയുള്ള ആളാണോ നബിതങ്ങളെ വഹി അംഗീകരിക്കാൻ പറ്റൂല എന്നൊരാൾ വാദിക്കാമെന്ന് കേട്ടോ? അവനെ യുക്തിവാദി, നിരീക്ഷണവാദി, അതീശി നിശ്ചയി എന്നുള്ളത് വേറെ എന്താ പറ്റി പറയാ? റസൂലുള്ളാഹി തങ്ങൾക്ക് സിഹ്ർ ബാധിച്ച പോലെ തന്നെയല്ലേ മറവി ബാധിക്കലും? മറവി ബാധിച്ച സമയത്താണ് വഹി ഇറങ്ങിയതെന്ന് വ്യാഖ്യാനിക്കാൻ എന്നെ കേട്ടാൽ, ഓ ആ ആയത്ത് ശരിയില്ല, അത് നബിങ്ങൾക്ക് മറവി ബാധിച്ചപ്പോൾ ഇറങ്ങിയ ആയത്താണ് എന്നൊരുത്തം ബാധിച്ചാൽ, സിഹ്ർ ബാധിച്ചപ്പോൾ ഇറങ്ങിയ ആയത്താണ് എന്നിട്ട് തള്ളും പോലെ മറവി ബാധിച്ച സമയത്ത് അതിന് തള്ളിയാൽ ബോധം കെടാറില്ല റസൂലുള്ളാഹി തങ്ങൾക്ക്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധവും കഴിഞ്ഞ് തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ സുബ്ഹി നിസ്കാരം കളായില്ലേ? ഉറങ്ങിപ്പോയി, എല്ലാവരും ഉറങ്ങിപ്പോയി. അബൂ ഹുറൈറയോട് പറഞ്ഞു, അബൂ ഹുറൈറ വിളിച്ചേക്കണം കേട്ടോ കൃത്യസമയത്ത്. റസൂലുള്ളാഹി തങ്ങൾ ഉറങ്ങി, അബൂ ഹുറൈറ ഉറങ്ങി. ഉറങ്ങിയടിക്കുമ്പോൾ സൂര്യൻ ഉദിച്ചു. എന്താ ബുറൈറ, തങ്ങളെ ഉറക്കി അല്ല എന്നെ ഉറക്കി നബിയേ? അബൂ ഹുറൈറയല്ലേ ആള്? ഉടൻ തന്നെ നിസ്കരിച്ചു, ഉണ്ടാക്കിയിട്ട് ഉറങ്ങിയണിച്ച പെട്ടെന്ന് നിസ്കരിക്കുക. അതിനെ എന്റെ കല്ല, എന്റെ കഫാറത്ത് അതാണ്. ഉറങ്ങിപ്പോയ അതിന്റെ കഫാറത്ത് എന്താണ്? എണീച്ച ഉടനെ തന്നെ നിസ്കരിക്കല്. മറന്നുപോയാൽ അതിന്റെ കഫാറത്ത് ഓർമ്മ വന്നോണ്ടെ നിസ്കരിക്കല്. ആ അത് മറവി, അത് ഉറങ്ങിപ്പോന്ന നബിയാണ്, കലാക്കിയ നബിയാണ്, അവിടെ നമുക്ക് നബിനെ അംഗീകരിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ഹദീസ് തള്ളണം എന്നാരെങ്കിലും പറയാൻ മെനക്കട്ടെ? മാനസിക രോഗികളെ വിട്ടേക്ക്. ഫീ ഖുലൂബിഹി മറളു, അവരെ ഹൃദയത്തിൽ രോഗമുണ്ട്. ആ രോഗം ബാധിക്കുമ്പോഴാണ് ഈ പറച്ചിലൊക്കെ വരുന്നത്. അവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? അള്ളാഹു ബഷറായ ഒരു നബിയെ അയച്ചത് തന്നെ നമുക്ക് ദീൻ പഠിപ്പിക്കാനാണ്, അല്ലെങ്കിൽ അതൊരു ജിന്നായോ അല്ലെങ്കിൽ ഒരു മലക്കായ നബിനെ അയക്കട്ടായിരുന്നു. മലക്ക് വന്ന നല്ല രസമായിരിക്കും. 1, 2, 3 ആൾക്കാരാ മലക്കുകള്. ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. മനുഷ്യനായ പ്രവാചകനായതുകൊണ്ടാണ് ഇത്രയും വിട്ടുവീഴ്ച കിട്ടിയത്. മലക്കായ പ്രവാചകനായിരുന്നുവെങ്കിൽ ഉമ്മത്തിന്റെ കഥ അറിഞ്ഞേനെ. അള്ളാഹന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകാത്ത മലക്കളെ വെച്ചാൽ അള്ളാഹു റസൂൽ എന്തൊരു വിട്ടുവീഴ്ച, എന്തൊരു വിട്ട്. ആകാശത്തോളം ദയയുള്ള പ്രവാചകൻ, ഭൂമിയോളം ദയയുള്ള പ്രവാചകൻ, റഊഫുർ റഹീം. ഒരു ദയയും മലക്കിനടുത്ത് കാണാൻ പറ്റൂല. അള്ളാഹുന്റെ റസൂലിനെ റൂഹിനെ പിടിക്കണമെന്ന കൽപ്പന മലക്കുൽ മൗത്തിനെങ്കിൽ പിടിച്ചേ അടങ്ങുള്ളൂ. അള്ളാഹുന്റെ റസൂലുമായിട്ട് അടങ്ങിയിരിക്കുന്ന പരിപാടി മലക്കുൽ മൗത്തിനില്ല. ഒരു കൃപയും ഒരു ദയയും കാണിക്കൂലല്ല. അതുകൊണ്ട് നാം മൊത്തത്തിൽ ഇതെപ്പോഴും മനസ്സിൽ വെച്ച് നടന്നോളണം. അള്ളാഹുന്റെ റസൂൽ, അള്ളാഹു തആല റസൂലുള്ളാഹി തങ്ങളെ കൊണ്ടോ സഹാബാക്കളെ കൊണ്ടോ എന്തെങ്കിലും ഒന്ന് ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ ലോകാവസാനം വരെ ശരീഅത്തിൽ അത് ഉൾപ്പെടുത്താനുള്ള നിയമം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്കും നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പം രോഗം മാറിക്കിട്ടും ഇൻഷാല്ലാ. അള്ളാഹു രോഗം മാറ്റി തരട്ടെ, ഹൃദയത്തെ അള്ളാഹു തസ്കിയത്ത് ശുദ്ധിയാക്കി തരട്ടെ, ഇല്ലെങ്കിൽ രക്ഷപ്പെടാൻ പറ്റില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹജ്ജിന്റെ അടയാളം അൽ ഹജ്ജ് വസ്സജ്ജ്, ഒരുപാട് മൃഗങ്ങളെ അറുക്കലും ഒരുപാട് തൽബിയത്ത് ചൊല്ലലുമാണ് എന്ന്. ഹാജിയുടെ ദിക്ർ തൽബിയത്താണ്. എന്താണ് ഹജ്ജ്? ഹജ്ജിന്റെ അമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ സിമ്പിളായ അമലുകളാണ് ഹജ്ജിനുള്ളത്. ആഴ്ചകളോ മാസങ്ങളോ ക്ലാസ് എടുത്തിട്ട് ഹാജിമാരെ മാനസിക രോഗികളാക്കേണ്ട യാതൊരു ആവശ്യവും ഹജ്ജിന്റെ കാര്യത്തിലില്ല. നാം സാധാരണ പറയാറുണ്ട്, ഒരു ഹജ്ജിന് പോകാൻ തീരുമാനിച്ച ഒരാൾ 4 ക്ലാസ്, 4 സംഘടനന്റെ 4 ക്ലാസ് പങ്കെടുത്ത അയാളോടുകൂടി അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് ആവും, ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യും. കാരണം എങ്ങനെയാണല്ലോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് തീർക്കുക. കാരണം ഇയാൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പർവ്വതീകരിക്കും ഹജ്ജിന്റെ കാര്യങ്ങൾ. ഒന്നുമില്ല. എന്താണ് ഹജ്ജ്? 4 സ്ഥലങ്ങളിൽ വെച്ച് ചെയ്യാനുള്ള അമലാണ് ഹജ്ജ്. 6 ദിവസങ്ങളിലാണ് ഹജ്ജ് ചെയ്യേണ്ടത്. 10 കാര്യങ്ങളാണ് ഹജ്ജിന് വേണ്ടി ചെയ്യേണ്ടത് ഹജ്ജായി. പക്ഷെ ഹജ്ജിന്റെ അമാലുകളല്ല ഇവിടെ കാര്യം. ഹജ്ജുമായി ബന്ധപ്പെട്ട വിളംബരത്തിന്റെ പ്രസക്തി എത്രത്തോളം അറഫയിൽ വെച്ച് ഉമ്മത്ത് ഏറ്റുവാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് വിഷയം, എന്നുള്ളതാണ് വിഷയം. ഭൂമിയിലുള്ള മുഴുവൻ ജാറങ്ങളിലും കയറിയിറങ്ങി കൊമ്പിട്ട് പൂജയും നടത്തി ഹജ്ജിന് പോകുന്ന മൗലാനമാരടക്കം
അറഫായിൽ നിന്ന് അള്ളാഹുവിനോട് വാക്ക് കൊടുക്കണം, ഇനി ഞാൻ ഇല്ല ഈ പരിപാടിക്ക്, ബറാഅത്തു മിനല്ലാഹ്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വിളിയാണ് അദാനു മിനല്ലാഹി വറസൂലി, അള്ളാഹുവിന്റെ വിളി ഞാൻ ഏൽക്കുന്നു, അള്ളാന്റെ റസൂലിന്റെ വിളി ഞാൻ ഏൽക്കുന്നു. മുശ്രിക്കുകളുമായിട്ട് ഒരു ബന്ധവുമില്ല, തൗബ ചെയ്യാനാ പറഞ്ഞു. ഫൈൻ തുബ്തും ഫഹുവ ഖൈറുൻ ലക്കും. നാട്ടിൽ അങ്ങോളം ഇങ്ങോളം വാത്തിയും കുത്തുബിയത്തും മൗലൂദും പാരായണവും നോവലും കഥയും കഥാപ്രസംഗവും അതേപോലെ തന്നെ ജാറവും എല്ലാമായിട്ട് നടക്കുന്ന ഓരോരുത്തരും ഫൈൻ തുബ്തും, നിങ്ങൾ ഹജ്ജിൽ വന്നിട്ട് തൗബ ചെയ്യാനാണ് പരിപാടി എങ്കിൽ ഫഹുവ ഖൈറുൻ ലക്കും, അതാണ് നിങ്ങൾക്ക് ഖൈർ, ആ ഖൈർ ഞങ്ങൾ ഇതാ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് അറഫായിൽ വെച്ച് പ്രഖ്യാപനം നടത്തി തിരിച്ചു വരുന്നെങ്കിൽ ഫഹുവ ഖൈറുൻ ലിൽ ഹജ്ജാജ്, ഹാജിമാർക്ക് ഖൈർ അതാണ്. ഇല്ല, പാരമ്പര്യം തുടരലാണ് പരിപാടിയെങ്കിൽ വല്ലാഹി സുമ്മ വല്ലാഹി, അധ്വാനിച്ച വിയർപ്പ് നഷ്ടം അതിൽ കവിഞ്ഞു പോരെ, ഒന്നും നേടാനില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ രീതിയിലാണ് പഠിപ്പിച്ചത്. ഏതാണ് ഈ നാല് സ്ഥലങ്ങൾ? മക്ക, മിന, അറഫ, മുസ്ദലിഫ, ഇതാണ് നാല് സ്ഥലങ്ങൾ. ഈ നാല് സ്ഥലത്തല്ലാതെ ഹജ്ജിന്റെ അമല് വേറെ ഒരു സ്ഥലത്തും അല്ലാഹു നിശ്ചയിച്ചിട്ടില്ല. ആകെ 6 ദിവസങ്ങളിലായി ചെയ്തു തീർക്കേണ്ട ജോലികളാണ്. ഏതാണ് 6 ദിവസം? ദുൽഹജ്ജ് 8, ദുൽഹജ്ജ് 9, 10, 11, 12, 13. ദുൽഹജ്ജ് 8-ന്റെ അന്ന് ളുഹുറിന് ആരംഭിക്കും, ദുൽഹജ്ജ് 13-ന്റെ അന്ന് അസറോടുകൂടി പിരിയും. ഇതാണ് ഹജ്ജിന്റെ ദിവസങ്ങൾ. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ദുൽഹജ്ജ് 8-ന്റെ അന്നാണ് ആരംഭിക്കുന്നത്. ഒന്നാമത്തെ ജോലി നിയ്യത്താണ്, ഇഹ്റാമാണ്. അത് മക്കയിൽ വെച്ച് വീട്ടിൽ വെച്ചാണ് ചെയ്യേണ്ടത്. മക്കയിൽ താമസിക്കുന്നവർക്ക് അവരുടെ വീടുകളാണ് മീക്കാത്ത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനായിട്ട് പള്ളിയിലേക്ക് മസ്ജിദുൽ ഹറാമിലേക്ക് പോയിട്ട് നിയത്ത് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല, പെരക്കം തന്നെ നിയത്ത് ചെയ്താൽ മതി. ഇനി എന്തുവേണം? മിനായിലേക്ക് പുറപ്പെടണം. ദുൽഹജ്ജ് 8-ന്റെ അന്ന് ഉച്ചയോടുകൂടി മിനായിലെത്തണം. മിനയിലെ ജോലി ആരംഭിക്കുന്നത് ദുൽഹജ്ജ് 8-ന്റെ അന്ന് ളുഹ്റോടുകൂടിയാണ്. എന്താണ് മിനായിലെ ജോലി? കാര്യമായ ഒരു ജോലിയുമില്ല. മിനയിൽ 5 നിസ്കാരം അള്ളാന്റെ ദർബാറിൽ സമർപ്പിക്കണം. വേറൊരു ജോലിയും മിനയിലില്ല 8-ന്റെ അന്ന്. ഏതൊരു അമലെടുത്ത് നോക്കിയാലും ആ അമലിന് മുമ്പൊരു നിസ്കാരം കാണാം. റമദാൻ മാസപ്പിറവി കണ്ടാൽ ആദ്യം നോമ്പാണോ അതോ നിസ്കാരാണോ? ആദ്യം നിർവഹിക്കേണ്ടത് നിസ്കാരമാണോ അതോ നോമ്പാണോ? നോമ്പ് പിറ്റേത് രാവിലെയല്ലേ നോക്കേണ്ടുള്ളൂ, മകരവില്ലേ മാസം കാണുന്നത്. ആദ്യം നിർവഹിക്കേണ്ടത് നിസ്കാരമാണ്, തറാവീ നിസ്കാരം, ഖിയാമുല്ലൈൽ. നാളത്തെ നോമ്പിലാണ് ഇന്നത്തെ നിസ്കാരം. അതേപോലെ തന്നെ ഹജ്ജിന് വേണ്ടി അല്ലാഹു തആല അറഫയിലേക്ക്, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്, അറഫ നിൽക്കുന്നതിന്റെ പേരാണ് ഹജ്ജ്. അതിന് മുമ്പൊരു ജോലിയുണ്ട്, 5 നിസ്കാരത്തിന് മാർക്കിടണം. ഈ ആജിമാരുടെ നിസ്കാരത്തിന് മാർക്കിടണം. മിനയിൽ വെച്ച് 5 നിസ്കരിക്കണം. ദുൽഹജ്ജ് 8-ന്റെ ളുഹ്ർ, അസർ, മഗ്രിബ്, ഇശ, ദുൽഹജ്ജ് 9-ന്റെ രാവിലത്തെ സുബ്ഹ്, ഇതാണ് അറഫയിൽ 5 നിസ്കാരം. എങ്ങനെ നിസ്കരിക്കണം? മൗലാനയും ശൈഖുനെയും ഉസ്താദും തങ്ങളും പഠിപ്പിച്ച പോലെയല്ല, മുഹമ്മദുർ റസൂൽ അനുസരിച്ച് നിസ്കരിക്കണം. എന്താണ് മിനയിൽ നിസ്കാരത്തിന്റെ പ്രത്യേകത? അഷ്റഫുൽ ഖൽക്ക് ളുഹ്റിന്റെ സമയത്ത് 2.5 ളുഹ്ർ നിസ്കരിച്ചു, അസറിന്റെ സമയത്ത് 2.5 അസർ നിസ്കരിച്ചു, മഗ്രിബിന്റെ സമയത്ത് 3.5 മഗ്രിബ് നിസ്കരിച്ചു, ഇഷാന്റെ സമയത്ത് 2.5 ഇഷ നിസ്കരിച്ചു, സുബ്ഹിന്റെ സമയത്ത് 2.5 സുബ്ഹി നിസ്കരിച്ചു. ഇതാണ് അഷ്റഫുൽ ഖൽക്കിന്റെ മിനയിലെ നിസ്കാരം. ഞാൻ നല്ല കൃത്യമായി നിസ്കരിക്കുന്ന ഒരുത്തനാണ്, ഞാൻ 4 നാട്ടിൽ നിന്ന് ഇതുവരെ നിസ്കരിച്ചിട്ടില്ല. ഹജ്ജിന് വന്നിട്ട് നിസ്കാരം കുറക്കുകയോ? ഞാൻ 4 തന്നെ നിക്കരിക്കും, ഷിയാക്കൾ വാശി പിടിക്കും മിനായിൽ വെച്ച്. മൗലാനമാർ അങ്ങനെയാ പഠിപ്പിച്ചു കൊടുക്കുക? ഇല്ല, അങ്ങനെ ഒരു നിസ്കാരമില്ല. മിനയിൽ 2.5 നിസ്കാരം മാത്രമേ ഉള്ളൂ. ഇമാം ജമ്മുണ്ടോ? അതോ ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രക്കാരനാണ്, മദീനയിൽ നിന്ന് വന്ന യാത്രക്കാരൻ. മക്കയിലെത്തിയപ്പോൾ ഞാൻ യാത്രക്കാരനാണ്, നാട്ടിലുള്ളവർ ബാക്കി നിസ്കരിച്ചോ എന്ന് പറഞ്ഞ റസൂലുള്ളാഹ് മിനയിലെത്തിയപ്പോൾ മിണ്ടിയില്ല. എന്നുവെച്ചാൽ മിനയുടെ ജോലിയുടെ അമലിന്റെ ഭാഗമാണ് കസറാക്കാതിരിക്കുക എന്നുള്ളത്, ജമ്മാക്കാതിരിക്കാന്നുള്ളത്, ജമ്മില്ല. മിനയിലെ ജോലി തീർന്നു, 9-8 ജോലി തീർന്നു. ഇനി അടുത്ത ജോലി 9-ന്റെ ജോലിയാണ്, മെയിൻ ജോലി അന്നാണ്, അൽ ഹജ്ജ് അറഫ, ദുൽഹജ്ജ് 9-ന്റെ അന്ന്. ദുൽഹജ്ജ് 9-ന്റെ അന്ന് ളുഹ്റോടുകൂടിയാണ് ആരംഭിക്കുന്നത്, സവാലോടുകൂടി. അതിനു മുമ്പ് അറഫക്ക് ഒരു പ്രത്യേകതയുമില്ല. അതിനു മുമ്പ് അറഫി പോയിട്ട് മലക്ക പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഒരു നേട്ടവും ഇല്ല. സാധാരണ നമ്മുടെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ചെയ്യുന്നവർ ഹറമിൽ പെട്ടതും കൂടിയല്ല അറഫ. അറഫ ഭൂമി ഹറമിൽ പെട്ടതും കൂടിയല്ല, അതിനും വെളിയിലാണ്, അറഫക്കും വെളിയാണ്. ഏതാണ്ട് ഒരു 10-19 സ്ക്വയർ കിലോമീറ്റർ ഉള്ളിലാണ് ഹറം, അതിനെയും പുറത്താണ് അറഫയുള്ളത്. എന്താണ് അറഫയിലെ ജോലി? അറഫയിലെ ജോലി നട്ടുച്ച സമയത്ത് ദുആ ചെയ്യലാണ്. അറഫയിൽ നിസ്കാരമില്ല.
മിനയിലെ ജോലി നിസ്കരിക്കലാണ്, അറഫയിലെ ജോലി ദുആ ചെയ്യലാണ്. നിസ്കാരമില്ല, അറഫയിൽ നിസ്കരിച്ചിട്ട് പുണ്യം നേടാന്നുള്ള രീതി വേണ്ട. ഒരു നിസ്കാരം അറഫയില്ല, ഫർളോ ഇല്ല, സുന്നത്തും ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെ നിസ്കരിക്കും? അറഫക്ക് വെളിയിൽ നിന്ന് ളുഹറും അസറും ജമാക്കി നിസ്കരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെന്താ മിനയിൽ നിസ്കരിച്ചില്ല? ഹജ്ജിന്റെ ഭാഗമായതുകൊണ്ട്. അഷ്റഫുൽ ഖൽക്കും സഹാബാക്കളും അറഫക്ക് വെളിയിൽ വാദി നമ്ര, നമ്ര താഴ്വരയിൽ അഷ്റഫുൽ ഖൽക്ക് തമ്പടിച്ചു. ളുഹർ ബാങ്കിന്റെ സമയമായി. ളുഹറും അസറും തഖദീമിന്റെ ജമാക്കി നിസ്കരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അറഫയിൽ പ്രവേശിച്ചു. അപ്പൊ അറഫയിൽ നിസ്കാരമില്ല, ളുഹറും അസറും അറഫക്ക് വെളിയിൽ. അറഫയിലെ ജോലി ളുഹറോടുകൂടി, ളുഹറിന്റെ സമയത്തോടുകൂടി ആരംഭിക്കും. ഖുർആൻ ഷെരീഫിൽ നിന്ന് കുറെ പാരായണം ചെയ്യുക, അദ്ക്കാറുകളിൽ നിന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു അന്ന്, ഇന്നത്തെ ദിവസം ചൊല്ലാനുള്ള ദിക്റിൽ ഏറ്റവും വലിയ ദിക്ർ അഫ്ലുമാ ഖുൽതു വഅന വന്നബിയൂന മിൻ ഖബലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദ ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പിന്നെ അഷ്റഫുൽ ഖൽക്കായ തങ്ങൾക്ക് വേണ്ടി കുറെ സ്വലാത്ത് ചൊല്ലുക, പിന്നെ അങ്ങ് ദുആ ചെയ്യാൻ തുടങ്ങുക. അഷ്റഫുൽ ഖൽക്ക് ഇരുന്നിട്ട് ദുആ ചെയ്തു കുറെ, നിന്നിട്ട് ദുആ ചെയ്തു കുറെ, വീണ്ടും ഇരുന്നിട്ട് ദുആ ചെയ്തു കുറെ, കൈ ആകാശത്തോളം ഉയർത്തി ദുആ ചെയ്തു റസൂലുള്ളാഹി തങ്ങൾ. ദുആയോട് ദുആ, ദുആയോട് ദുആ, അതാണ് അറഫ, അതാണ് അറഫ. വൈകുന്നേരമാകുമ്പോൾ വെളിയിലേക്ക്, സൂര്യപ്രകാശത്തിലേക്ക് ഇറങ്ങി നിന്നിട്ട് ദുആ, ഒറ്റക്കൊറ്റക്കുള്ള ദുആ. ഭാര്യ ഭാര്യന്റെ വഴിക്ക് ദുആരക്കട്ടെ, ഭർത്താവ് ഭർത്താവിന്റെ വഴിക്ക് ദുആരക്കട്ടെ. ഇനി സംശയമൊന്നും വേണ്ട, ഇവിടെ എന്തെങ്കിലും ചോദിച്ചാൽ അല്ല ഉത്തരം ചെയ്തു കളയല്ലോ, എനിക്കെതിരായിട്ട് എന്തെങ്കിലും ചോദിച്ചു കളയെന്നുള്ള പേടിയൊന്നും വേണ്ട. നീയും ചോദിക്കുന്ന അതേപോലെ എല്ലാവർക്കും തരും. അല്ല തരേണ്ടത് അല്ലാഹു തരും. അറഫയുടെ ജോലി തീർന്നു മഗ്‌രിബോടുകൂടി, അസ്തമാനത്തോടുകൂടി. അടുത്ത ജോലി മുസ്ദലിഫയിലേക്കുള്ള യാത്രയാണ്. ഇപ്പൊ എന്തായി? ദുൽഹജ്ജ് പത്തിന്റെ രാത്രി, നാളെ പെരുന്നാളാണ്, ഇന്ന് പത്തിന്റെ രാത്രി. എന്താണ് മുസ്ദലിഫയുടെ ജോലി? നട്ടപ്പാതിരാക്ക് മോളോട്ടൊക്കെ, ആകാശം താലോട്ടൊക്കെ, ഭൂമി വേറെ ഒരു ഏർപ്പാടുമില്ല. നാം സാധാരണ പറയാറുണ്ട്, മക്കയിലെ താമസ സൗകര്യങ്ങൾ 100% റാഹത്താണ്, മദീനയിലെത്തുമ്പോൾ 50% സൗകര്യമായി കുറയും. മുസ്ദലിഫ അസീസയിലെത്തുമ്പോൾ 25% കുറയും. മിനായിലെത്തുമ്പോൾ അത് 10% കുറയും. അറഫയിലെത്തുമ്പോൾ 5% കുറയും. മുസ്ദലിഫയിലെത്തുമ്പോൾ 0% ആവും. ഒരു പരിപാടിയുമില്ല, ആകാശത്തില്ല, ഭൂമിയും കൊടിയ ഭീരഭൂമിയിൽ മണ്ണിൽ ആകാശം നോക്കിയിട്ട് കാണണം. എന്താണ് ജോലി? മഗ്‌രിബും ഇശാവും തൽഹീറിന്റെ ജമാക്കി നിസ്കരിക്കുക. അതാണ് ഞാൻ പറഞ്ഞ അറഫയിൽ നിസ്കാരം ഇല്ല. മുസ്ദലിഫയിൽ വന്നിട്ട് മഗ്‌രിബും മഗ്‌രിബ് ഇശായിലേക്ക് പിന്തിച്ച് ജമാക്കുക, എന്നിട്ട് മുസ്ദലിഫയിൽ വന്നിട്ട് നിസ്കരിക്കുക. നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ ജോലി? അറഫയിൽ വെച്ച് ദുആ ചെയ്യാൻ വല്ലതും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഓർമ്മയിൽ വന്നാൽ അത് മുസ്ദലിഫയിൽ വെച്ച് ദുആ ചെയ്യുക. മുസ്ദലിഫയുടെ ദുആവും കൂടി കഴിഞ്ഞിട്ടേ ആകാശത്തിലേക്ക് അല്ലാഹു അത് ഉയർത്തുകയുള്ളൂ എന്ന്. ഉമ്മത്തിനോട് അല്ലാഹു കാണിക്കുന്ന, അടിമകളോട് കാണിക്കുന്ന കരുണ എന്ന് ആലോചിച്ച് നോക്കി. മുസ്ദലിഫയിലെ പിന്നെ എന്താ അടുത്ത ജോലി? കിടന്നുറങ്ങുക മുസ്ദലിഫയിൽ. അൽ മബീതു ബി മുസ്ദലിഫ, സുബ്ഹി വരെ ഉറങ്ങുക. അത് കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി തങ്ങൾ യാത്രയിൽ വിത്ര നിസ്കാരവും തഹജ്ജുദ് നിസ്കാരവും ഒഴിവാക്കാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുസ്ദലിഫയിലായാലും മിനയിലായാലും തഹജ്ജുദ് നിസ്കാരവും അനുവദനീയമാണ്. സുബ്ഹിന്റെ മുമ്പുള്ള രണ്ടരക്കാത്ത സുന്നത്തും അനുവദനീയമാണ്. ബാക്കിയുള്ള നിസ്കാരങ്ങൾക്കൊന്നും മുൻപും പിൻപും സുന്നത്ത് നിസ്കാരം മിനയിലില്ല, വെറും ഫർളു മാത്രം. പിറ്റേത് രാവിലെ സുബ്ഹിൽ നിസ്കരിച്ച് മുസ്ദലിഫയിൽ നിന്ന് പത്തിന്റെ അന്ന് രാവിലെ പുറപ്പെടുകയാണ് മിനയിലേക്ക്. അടുത്ത ജോലി, നാല് ജോലിയാണ് പത്തിന്റെ അന്നത്തെ ജോലി. ഒന്ന്, നേരെ ജംറത്തുൽ അഖബയിൽ ചെന്ന് 7 കല്ലെറിയുക. ജോലി തീർന്നു. അടുത്ത ജംറകളെ പറ്റി ഇന്ന് ആലോചിക്കണ്ട. ഒറ്റ ജംറ 7 ജംറത്തുൽ അഖബ, അവസാനത്തെ ജംറ. മക്കത്തുനിന്ന് വരുമ്പോൾ ആദ്യത്തേത്, മിനയിൽ അങ്ങോട്ട് പോകുമ്പോൾ അവസാനത്തേത്. 7 കല്ലെറിയുക, നേരെ നടന്നു കൊടുക്കുക മക്കയിലേക്ക്, കഅബാലയത്തിലേക്ക്. ഹജ്ജിന്റെ തവാഫും ഹജ്ജിന്റെ സഹിയും ചെയ്യുക. നേരെ മിനയിലേക്ക് തിരിച്ചു വരിക. നമ്മുടെ മൃഗത്തെ നാം അറുക്കുക. അതും കൂടി കഴിഞ്ഞിട്ട് മുടി കളഞ്ഞ് തഹല്ലുലാകുക. പത്തിന്റെ ജോലി പൂർത്തിയായി, പത്തിന്റെ ജോലി പൂർത്തിയായി. അല്ലറച്ചിൻ്റെ വ്യത്യാസങ്ങൾ അത് അന്നത്തെ ആലിമികളെ ചോദിച്ച് ചെയ്യേക്കണം. അടിസ്ഥാന ജോലിയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. പോവാൻ കഴിഞ്ഞില്ലെങ്കിലോ, പോയി വന്നില്ലെങ്കിലോ, ആ ചോദ്യം എല്ലാം പേഴ്സണൽ ചോദ്യങ്ങൾ. അതല്ല അതാ സമയത്തുള്ള ഉലമാക്കളെ ചോദിച്ച് ക്ലിയറാക്കിക്കൊള്ളണം. അടിസ്ഥാന ജോലിയാണ് ഞാൻ ഈ പറയുന്നത്. പത്തിനൊന്ന് ജോലി തീർന്നു. അടുത്തത് 11, 12, 13 ജോലിയാണ്. 11, 12, 13 ജോലി രാവും പകലും വേറെ വേറെ ആക്കാം, നമുക്ക് പാഹിക്കാം, പെരിയാക്കാം. പകലത്തെ ജോലി ജംറത്തുൽ ഊലാ, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ, 7 കല്ലെറിയുക ഉച്ചയോടുകൂടി. ഉച്ച മുതൽ രാത്രി വരെ ജോലി തീർന്നു. പകലത്തെ ജോലി തീർന്നു. ഹജ്ജുമായി ബന്ധപ്പെട്ട പകലത്തെ ജോലി തീർന്നു. 3 ജംറയിൽ 7 കല്ലെറിയുക.
ഇനി അടുത്ത രാത്രിത്തെ ജോലി എന്താണ്? രാത്രിത്തെ ജോലി അൽ മബീത്തു ബിമിന, മിനായിൽ കിടന്നുറങ്ങുക. രാത്രി വേറെ ഒരു ജോലിയും ഇല്ല എന്ന് വെച്ചാൽ നിക്രിക്കേണ്ടാ. ഈ കുരുത്തം കെട്ട ചോദ്യം വേണ്ട, നിക്രിക്കൽ ഓൾറെഡി കിടയാലും വേണമല്ലോ. പതിനൊന്നും ജോലി തീർന്നു, പന്ത്രണ്ട് ജോലിയും തീർന്നു, പതിമൂന്നിന്റെ ജോലിയും തീർന്നു. പതിമൂന്നിന്റെ അന്ന് അസറോടുകൂടി ജോലി അവസാനിച്ച് മക്കയിലേക്ക് തിരിച്ചു വരിക. പെട്ടെന്ന് വിദായിന്റെ തവാഫും ചെയ്ത് അടുത്ത ഫ്ലൈറ്റിന് ടിക്കറ്റ് നോക്കുക. ഹജ്ജ് കഴിഞ്ഞു, ഇതാണ് ഹജ്ജ്. ഒന്നും കൂടി പറഞ്ഞു തരാം, ഹെറ്റിങ് നാല് സ്ഥലങ്ങളിൽ നിന്ന് ആറ് ദിവസങ്ങളിലായി പത്ത് ജോലികൾ ചെയ്ത് തീർക്കുന്നതിന്റെ പേരാണ് ഹജ്ജ്. അതുകൊണ്ട് തന്നെ ഹജ്ജിന്റെ അമാലുകളെ സംബന്ധിച്ച് നാം മനസ്സിലാക്കേണ്ടത് അമലുകൾ ചെയ്ത് പാപം പൊറുപ്പിച്ച് കിട്ടാനല്ല ഹജ്ജിന്റെ മക്കസദ്, അത് അനുബന്ധ മക്കസദ് മാത്രമാണ്. ഹജ്ജിന്റെ മക്കസദ് തൗഹീദിലേക്ക് തിരിച്ചു വരലാണ്. ഈ സമുദായം ഹാജിമാർ അതിന്റെ പ്രതിനിധികളാണ്. അറഫായിൽ വെച്ച് അവർ നടത്തിയ പ്രഖ്യാപനം നാട്ടിൽ വന്ന് മഹല്ലത്തോട് പറയണം. ആഴ്ചയിൽ വന്നിട്ട് വന്ന ഉള്ള തന്നെ ജാറത്തിൽ പോയിട്ട് തങ്ങളെ ഞാൻ എത്തിന്ന് പറയല്ല, വന്ന ഉള്ള തന്നെ പള്ളിയിൽ പോയിട്ട് കമ്മിറ്റിക്കാരോട് പ്രസിഡന്റോട് സമ്മതം ചോദിക്കണം, ഞാൻ ഇതാ വന്നിരിക്കുന്നു, നിങ്ങൾ എന്നെ യാത്ര അയച്ചതാ, ഞാൻ ചില തീരുമാനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്, ഇനി അങ്ങോട്ട് ഞാൻ ജാറത്തിലേക്കില്ല, ഇനി ഞാൻ അള്ളാന്റെ ആളാണ്, അള്ളാന്റെ റസൂലിന്റെ ആളാണ്. അദാനും മിനല്ലാ, അതാണ് അള്ളാന്റെ. أقول قولي هذا والله أعلم وأستغفر الله العظيم لي ولكم وأستعفه عني وعنكم وعن جميع المسلمين والمؤمنين أجمعين واستغفروه إنه هو الغفور الرحيم. الله الحمد لله رب العالمين والصلاة والسلام على أشرف المخلوقين محمد وآله وصحبه أجمعين أما بعد عباد الله اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون. നമ്മൾ നാട്ടുകാർ, നാട്ടിലുള്ളവരുടെ ജോലി എന്താണ്? അനുബന്ധ ജോലി നാട്ടുകാർക്ക്, അതെ ദുൽഹജ്ജ് 1 മുതൽ 9 വരെ നോമ്പ് നോക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചില ഭാര്യമാരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതനുസരിച്ചും ഉലമാക്കൾ അതിൽ ഏതാണ്ടൊക്കെ ഏകോപിച്ച് പറഞ്ഞത് 1 മുതൽ 9 വരെ നോമ്പാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഒന്നാമത്തെ പത്ത് ഇബാദത്ത് വർദ്ധിപ്പിക്കണം. നിലവിലുള്ള ഇബാദത്ത് സൗന്ദര്യത്തോടെ സുന്ദരമായി ആനന്ദത്തോടെ ചെയ്ത് ശീലിക്കണം. മൂന്നാമത്തെ കാര്യം ദുൽഹജ്ജ് 9 അറഫന്റെ നോമ്പ് എന്ന് പറഞ്ഞ് നോമ്പ് വെക്കണം. അറഫയിൽ ആജിമാർ നിൽക്കുന്നു എന്നതുകൊണ്ടാണോ ആ നോമ്പ്? വല്ലാഹി അല്ല, ദുൽഹജ്ജ് 9 അന്നാണ് എന്നതുകൊണ്ടാണ് ആ നോമ്പ്. ആജിമാർ നിന്നുപോലും നിന്നില്ല പോലും നാട്ടുകാർക്ക് നോക്കേണ്ട ആവശ്യമില്ല. ചില വർഷത്തെ ചിലപ്പോൾ ഗവൺമെന്റ് ഹജ്ജ് വേണ്ടെന്ന് വെക്കും, അന്നും നോമ്പ് നോമ്പാറ്റ് തന്നെ നിൽക്കും. കൊറോണ പോലെയുള്ള എന്തെങ്കിലും അതാവ് വന്നു, അല്ലെങ്കിൽ ആഖിര ലോക യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടു, ഒരു രാജ്യത്തൊന്നും ആരെയും ഹജ്ജിന് വിട്ടില്ല, ഇന്ത്യ രാജ്യത്തിനോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ ഗവൺമെന്റ് സുരക്ഷിതത്വം മനസ്സിലാക്കിക്കൊണ്ട് മക്കയിലെ കാര്യം വിട്ടില്ല, കാലഘട്ടം വന്നുകൂടാന്നില്ല, അങ്ങനെ ഒരു കാലത്ത് ചിലപ്പോൾ ഹജ്ജ് നടന്നോളണമെന്നില്ല. അള്ളാഹു തആല റസൂലായ തങ്ങൾ പറഞ്ഞത് ആരും ഹജ്ജിന് വന്നിട്ടില്ലെങ്കിലും മലക്കുകളെ അയച്ചിട്ട് അള്ളാഹു തആല ഹജ്ജ് നിർവഹിക്കും, എന്നിട്ട് ആ ഹജ്ജിന്റെ തീരുമാനമനുസരിച്ച് ആകാശത്തിൽ നിന്നുള്ള വെള്ളം ഇറങ്ങുന്നത് തീരുമാനിക്കും എന്ന്. ഒരാജിയുടെയും ഹജ്ജ് കബൂലായിട്ടില്ലെങ്കിൽ, ഒരാജിയുടെയെങ്കിലും ഹജ്ജ് കബൂലായിട്ടില്ലെങ്കിൽ അക്കൊല്ലം ആകാശത്തിൽ നിന്ന് മഴയിറങ്ങുകയില്ല എന്ന്. അമലുകളെ അള്ളാഹു ബന്ധിപ്പിച്ചിരിക്കുന്നു വസ്തുക്കളും അസ്ബാബുകളുമായി. അപ്പൊ അറഫ നോമ്പ് നോക്കേണ്ടതാണോ? ദുൽഹജ്ജ് 9 നോമ്പ്. ദുൽഹജ്ജ് 9 തീരുമാനിക്കാനുള്ള അവകാശം ആർക്കാണ്? ദുൽഹജ്ജ് 9 ഒന്നാം തീയതി മാസം കണ്ടിട്ടുണ്ടോ എന്ന തീരുമാനമനുസരിച്ചാണ്, അല്ലെങ്കിൽ ദുൽഖഅദ 30 പൂർത്തിയാക്കി പിറ്റേന്ന് 1 എന്ന തീരുമാനമനുസരിച്ചാണ്? തീരുമാനിക്കേണ്ടത് ആരാണ്? തീരുമാനിക്കേണ്ടത് ആരാണ്? പണ്ട് കാലത്തൊക്കെ മദ്ഹബി ചിന്താഗതിക്കാര് മദ്ഹബി ലൈൻ അനുസരിച്ചാണ് തീരുമാനം, ഇപ്പോഴത് മാറി സംഘടനാ ലൈൻ അനുസരിച്ചാണ്. പണ്ട് തക്ലീദ് മദ്ഹബിനോടാണ്, ഇപ്പൊ തക്ലീദ് സംഘടനയോടാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ സംഘടനന്റെ നേതാവ് പ്രഖ്യാപിച്ചെങ്കിൽ നാളെ നോമ്പ്, മാസം കണ്ടാലും ശരി കണ്ടില്ലെങ്കിലും ശരി ആയിക്കോട്ടെ. സംഘടന നേതാവ് പറഞ്ഞു, ആ നേതാവ് തീരുമാനിക്കാനുള്ള മാനദണ്ഡം എന്താ? ഓരോ നാട്ടിലും ഓരോ പഞ്ചായത്തിനും കാസർഗോഡും ചെക്കിക്കുളത്തും അതേപോലെ തന്നെ കണ്ണൂരും തലശ്ശേരിയും മാഹിയിലും അതേപോലെ തന്നെ എറണാകുളത്തും കൊച്ചിയിലും കൊയിലാണ്ടിയിലും തിരുവനന്തപുരത്തും എല്ലാം മാസം കാണണോ? ലോകത്തെവിടെയെങ്കിലും കണ്ടെന്ന് വിവരം കിട്ടിയാൽ മതി, ലോകത്തെവിടെയെങ്കിലും കണ്ടെന്ന് വിവരം കിട്ടിയാൽ മതി. വിവരം സത്യസന്ധമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, സംഘടനയുടെ നേതാക്കന്മാർക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. ഈ അടിസ്ഥാനത്തിൽ മക്ക മുക്കറമയിൽ മാസം കണ്ടിട്ടുണ്ടെന്നും അവിടെ മാസം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും വളരെ കൃത്യമായി സത്യസന്ധമായി വിവരം കിട്ടിയാൽ മക്കയിൽ മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നാളെ 1 എന്ന് ഇവിടുത്തെ സംഘടനകൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ഇവിടെ സംഘടനകൾക്ക് ആ ഒരു മാനുഷിക ബോധം വേണമെന്ന് മാത്രം. ഈ അടിസ്ഥാനത്തിൽ മക്കയിൽ മാസം കണ്ടതിനെ പ്രഖ്യാപിച്ച ചിലർക്ക് ഇന്ന് അറഫ നോമ്പാണ്,
മക്കയിലെ തീരുമാനമില്ല, നാട്ടിൽ കണ്ടിട്ടുമില്ല, അത്രക്കാർക്ക് നാളെയാണ് അറഫ നോമ്പ്. ഇത് രണ്ടും സഹീഹാണ്, ഇത് രണ്ടും സഹീഹാണ്. നീ മാനദണ്ഡം എന്താണെന്ന് മാത്രം പരിശോധിച്ചാൽ മതി. നീ ഇന്ന് നോമ്പ് നോക്കിയതിന്റെ മാനദണ്ഡം എന്താണ്? അറബ് മക്കത്ത് മാസം കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ അംഗീകരിക്കുന്ന കേരളത്തിലെ സംഘടനന്റെ തലപ്പത്തിരിക്കുന്നവർ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് എന്റെ മാനദണ്ഡം, ഹഖാണ്, സത്യമാണ്. അങ്ങനെ മക്ക തീരുമാനിക്കല്, അത് ബഡ്കല്ലും കണ്ടാലും കൊളച്ചല്ലി കണ്ടാലും കൊയിലാണ്ടി കണ്ടാലും തീരുമാനിക്കാൻ പറ്റുമെങ്കിൽ മക്കത്തും തീരുമാനിക്കാവുന്നതാണ്. ഈ അടിസ്ഥാനത്തിൽ മക്കയെ അംഗീകരിച്ചുകൊണ്ട് ഇവിടെ തീരുമാനമെടുത്തവർ കണക്കനുസരിച്ചല്ല, സാധ്യതയുണ്ടെന്ന വെച്ചല്ല, ഒരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട് എന്ന് തഹക്കീഖ്. തീർച്ചയായിട്ടും ഹജ്ജും അതേപോലെയുള്ള നടക്കുന്നത് മക്കത്താണ്. അതുകൊണ്ട് അതിന്റെ ഭരണാധികാരികൾ ഇസ്ലാമിക ചിന്ത അനുസരിച്ച് ഭരിക്കുന്നവരാണ്. ഭാഗികമായിട്ടെങ്കിലും മക്ക മദീനയിൽ നടക്കുന്ന അഹ്മാലുകൾ ഖുർആനും സുന്നത്തും അനുസരിച്ചാണ്. അതുകൊണ്ട് അവർ കള്ളത്തരം പറയില്ല എന്ന് വിശ്വാസമുള്ളവർക്ക് തീർച്ചയായിട്ടും മക്കയിലുള്ള മാസപ്പിറവിയെ അംഗീകരിക്കാവുന്നതാണ്. അതിന് മീറ്റർ പോലും എടുത്തു പോയിട്ട് കിലോമീറ്റർ ആണെന്ന് നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് തന്നെയാണ് നാല് മദ്ഹബിൻ ഇമാമികളും പറഞ്ഞിരിക്കുന്ന വിഷയം. അല്ലാത്തവർക്ക്, അംഗീകരിക്കാത്തവർക്ക് ആ രീതി പണ്ട് മദ്ഹബിന്റെ ഇമാമികളും ഖാദിമാരുമാണ് പറയാറ്, ഇപ്പൊ സംഘടനന്റെ ഇമാമികളും ഖാദിമാരുമാണ് പറയാറ്. ഇരിക്കട്ടെ, ഞാൻ ഇന്ന സംഘടനയിൽ വിശ്വസിക്കുന്നവനാ, അതുകൊണ്ട് എന്റെ പ്രസിഡന്റ് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്ക് നോമ്പില്ല. വേണ്ട, കണക്കെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ. ഇന്ന ഇലൈന ഇയാബഹും സുമ്മ ഇന്ന അലൈന ഹിസാബഹും. ഈ രീതിയിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ രണ്ടാമത്തെ പറഞ്ഞ വകുപ്പ് അനുസരിച്ച് നമ്മുടെ നാട്ടിൽ അറഫ നോമ്പ് നാളെയാണ്, അത് കഴിഞ്ഞിട്ട് പെരുന്നാൾ മറ്റന്നാളാണ്. ഞായറാഴ്ചയാണ് പെരുന്നാൾ. ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാ നമ്മുടെ ഈ അമീറോഡ് സലഫി മസ്ജിദുമായി ബന്ധപ്പെട്ട ഈദ് നമസ്കാരം കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ കഴിഞ്ഞ പെരുന്നാൾ പോലെ ഈദ്ഗാഹിൽ തന്നെ ആയിരിക്കും നടക്കുക. 7:30 എന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് 7:30 നമസ്കാരം തുടങ്ങും. 7:30 നിശ്ചയിച്ച സമയം. അഥവാ ഈദ്ഗാഹ് ഇല്ല, കാലാവസ്ഥ അനുകൂലമല്ല, പ്രതികൂലമാണെങ്കിൽ ആ വരവ് നേരെ നമ്മുടെ ഈ പള്ളിയിലേക്ക് വരിക. 7:30 ഇൻഷാ അല്ലാഹ് ഈദ് നമസ്കാരം പള്ളിയിൽ ആരംഭിക്കും. ഒരര മണിക്കൂർ ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് ചെയ്തെങ്കിൽ നമുക്കതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ച് പിരിയാം. അടുത്ത ജോലി ഉദഹിയത്തിലേക്ക് കടക്കലാണ്. ആ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ നമുക്ക് മനസ്സിലായതും മനസ്സിലാക്കാൻ ഇരിക്കുന്നതുമാണ്. അള്ളാഹു ഇൽമിൽ ഒരുപാട് ഒരുപാട് ബറക്കത്തും അമൽ ചെയ്യാൻ അതിനേക്കാൾ ഏറെ തൗഫീഖും തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ചെറുതും വലുതുമായ പാപങ്ങളെ അള്ളാഹു തആല അവന്റെ ഔദാര്യം കൊണ്ട് വിട്ടു പൊറുത്തു മാപ്പാക്കി തന്ന് വരും കാല ജീവിതം അള്ളാഹ്ക്ക് പൊരുത്തമുള്ളതാക്കി തീർക്കാൻ എന്താണോ വേണ്ടത് അത് അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് നമുക്കും നമ്മുടെ കൂട്ടു കുടുംബാദികൾക്കും ബന്ധുമിത്രാദികൾക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉമ്മത്തിന് മുഴുവനും സൗഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. ان الله وملائكته يصلون على النبي يا ايها الذين امنوا صلوا عليه وسلموا تسليما اللهم صل وسلم على رسولك سيدنا محمد واله وصحبه اجمعين اللهم صل على الخلفاء الراشدين المهديين ابي بكر وعمر وعثمان وعلي رضي الله عن كل واحدهم اجمعين وارض عنا معهم برحمتك يا ارحم الراحمين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات وقاضي الحاجات اللهم طيب ثرانا وثراهم واجعل الجنه مغوانا ومغواهم اللهم انصرنا وانصر ائمتنا اللهم اصلحنا واصلح ائمتنا وامتنا وولاتنا وولاة امورنا اللهم اجعل امورنا بايدي خيارنا حتى يقودنا الى الخير من هو خير منا اللهم انصر جيوش المسلمين اللهم فك اسر المأسورين اللهم اقض الدين عن المدينين اللهم اكتب الستر والسلامة علينا وعلى والدينا واولادنا وعلى جميع الحجاج والعمار والغزاة والمسافرين في سبيلك صادرين والدينا في بحرك وبحرك وبدك اجمعين يا رب العالمين اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار اللهم لا تشبه خلقنا بالنار ولا تجعلنا من حطب النار فإنها بئس الدار وبئس المثوى وبئس القرار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم وصلى الله على خير خلقه محمد وآله وصحبه أجمعين والحمد لله رب العالمين.